ॐ अज्ञानतिमिरान्धस्य ज्ञानांशनाशलाकया चक्षुरुन्मिलितं येन तस्मै श्रीगुरुवे नमः। ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിലെ ലെവൽ 3 ഭക്തി രസാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീൻ हरे कृष्ण माता जी। കാണുന്നുണ്ടല്ലോ സ്ക്രീൻ? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവില് 7-8 അധ്യായങ്ങൾ കണ്ടു. ഇനി നമ്മൾ 9-10 അധ്യായത്തിലേക്ക് കടക്കാം. ശ്രീ ശ്രീ രാധാഭവൻ ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒമ്പതാമത്തെ അധ്യായമാണ് ഭക്തി തത്വത്തെ കുറിച്ചുള്ള ഉപരിചിന്തകൾ. അപ്പൊ ഇവിടെ 9ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടു 64 ഇനങ്ങളുണ്ടല്ലേ. സാധനാ ഭക്തിയില് 64 ഇനങ്ങളുണ്ട്. അതില് നമ്മൾ 20 എണ്ണം കണ്ടു. ഇനി നമ്മള് 20 തൊട്ട് 42 വരെ ഉള്ളതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. 19 വരെ നമ്മൾ കണ്ടു കഴിഞ്ഞ ആഴ്ചയില്. ഇനി നമ്മൾ കാണുന്നത് 20 തൊട്ട് 42 ഇനങ്ങളെ കുറിച്ച് വിശദീകരിക്കും. അപ്പൊ അതിൽ ആദ്യത്തെ 20ാമത്തേതാണ് വളരെ പ്രധാനപ്പെട്ട 20ാമത്തെ. ഇപ്പോ ഇതില് നമ്മള് ബുക്കുള്ളവര് ഓരോന്നും സൈഡില് 20 ഓരോ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേതാണ് ദൈവദൂഷണം. അതാണ് ആദ്യത്തേത്, ദൈവദൂഷണം. അപ്പൊ ദൈവദൂഷണം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാനെ ദുഷിച്ചു പറയുന്നത്, ഭഗവാനെ കുറിച്ച് കുറ്റം പറയുന്നതാണ് ദൈവദൂഷണം എന്ന്. അത് മാത്രമല്ല, ഭഗവാനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത്, അത് രണ്ടും ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അപ്പൊ ഇതിന്റെ ഫലം, നമ്മള് ഭഗവാന്റെ ഏതെങ്കിലും ഭക്തനെ നിന്ദിക്കുകയോ, അതായത് സാധു നിന്ദ ചെയ്യുകയോ ഹരിയെ നിന്ദ ചെയ്യുകയോ ചെയ്താൽ അവൻ ചെയ്തിട്ടുള്ള എല്ലാ പുണ്യപ്രവർത്തികളും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ എങ്ങനെയാണ് നമ്മളെ ആരെങ്കിലും നിന്ദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം? അപ്പൊ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണിത്? മരത്തെ പോലെ കൂടുതൽ വിനീതനും സഹിഷ്ണുതനും ആയിരിക്കണം. ആ ശ്ലോകം ഏതാന്ന് പറയാം. കീർത്തനീയ സദാഹരി. ഇപ്പൊ സാധാരണ നമ്മുടെ സാധാരണ ഭൗതിക ജീവിതത്തില് നമ്മളുടെ ശീലമാണ് ആരെങ്കിലും കുറിച്ച് കുറ്റം പറയുക. അത് പറയുമ്പോ നമ്മള് അതിന് കുറ്റം കണ്ടുപിടിച്ച് ആ കുറ്റങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോ ഒരു ആനന്ദം നമ്മളുടെ ഉള്ളിൽ കിട്ടും. അപ്പൊ നമ്മൾ വിചാരിക്കും അവരുടെ കുറ്റം പറഞ്ഞ് ആ വ്യക്തിയോട് തന്നെ ചിലപ്പോൾ കുറ്റം നേരിട്ട് പോയി പറയും. അപ്പോ അത് എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അവര് പറയും അവനെ കറക്റ്റ് ചെയ്യാനല്ലേ. അത് പറഞ്ഞത് കൊണ്ട് അവൻ തന്റെ തെറ്റ് മനസ്സിലാക്കി അവൻ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നു എന്ന് പറയും.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആരെയും തിരുത്താനുള്ള അവകാശമില്ല. നമ്മള് നമുക്കൊരു അധ്യാപകന് അധ്യാപകനെ ഏത് കുട്ടികളുടെ അധ്യാപകരാണോ ആ കുട്ടികളെ അധ്യാപകന് തിരുത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ ബാക്കിയുള്ള എല്ലാരെയും തിരുത്താൻ അവകാശമില്ല. അപ്പൊ സാധു നിന്ദ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് പ്രത്യേകിച്ച് മലയാളികൾ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കും. ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിനകത്തൊരു തെറ്റ് കണ്ടുപിടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ ഈ തെറ്റ് കണ്ടുപിടിക്കുന്ന പ്രവണത നമ്മുടെ ഉള്ളിൽ നിന്ന് മാറണം. അത് മനഃപൂർവ്വമായിട്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇല്ലാതാക്കണം. അപ്പൊ അത് അറിഞ്ഞു വേണം നമ്മൾ പെരുമാറാനായിട്ട്. അതാണ് ഇവിടെ. കാരണം നമ്മൾ വിചാരിക്കും, ഞാൻ അവരുടെ നല്ലതിന് വേണ്ടിയല്ലേ, ഞാൻ അവന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അവൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ പറഞ്ഞത് എന്ന്. പക്ഷേ നമുക്ക് ആരെയാണ് ഉപദേശിക്കാനുള്ള അർഹതയുള്ളത് അത് നോക്കിയിട്ടേ നമുക്കത് ഉപദേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ. കാരണം ഭഗവാൻ ഇഷ്ടപ്പെടില്ല. ഭഗവാന് അപ്പൊ ആ ഭക്തൻ ക്ഷമിച്ചാൽ പോലും ഭഗവാൻ അത് ക്ഷമിക്കുകയില്ല. അപ്പോ നമ്മൾ ഈ ഒരാളുടെ തെറ്റ് പറയുമ്പോൾ ആ വ്യക്തി അത് എടുക്കുന്ന രീതി, ആ വ്യക്തി തെറ്റായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അതൊക്കെ സാധുനിന്ദയാണ്. സാധുനിന്ദ എന്ന് പറയുമ്പോൾ നമ്മള് ഒരാളെ കുറിച്ച് മാനസികമായിട്ട് തന്നെ തെറ്റായിട്ട് ചിന്തിക്കുന്നത് സാധുനിന്ദയാണ്. വേറൊരു സാധുവിനെ കുറിച്ച് കുറ്റങ്ങൾ നമ്മൾ കേൾക്കുവാണെങ്കിൽ അതും സാധുനിന്ദയാണ്. നമ്മൾ സംസാരിക്കുന്നതും സാധുനിന്ദയാണ്. അപ്പൊ എന്തൊക്കെയാണ് സാധുനിന്ദ എന്ന് പറയുമ്പോൾ? നമ്മൾ പറയുന്നത് മാത്രമല്ല, നമ്മളുടെ മനസ്സിൽ ആ തോട്ട് വരുന്നത്, ആ ഒരു ചിന്ത, ആ ഒരു വ്യക്തിയെ കുറിച്ച്, ആ ഒരു ഭക്തനെ കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒരു തെറ്റായിട്ടുള്ള ഒരു ചിന്ത വരുന്നത് നിന്ദയാണ്. പറയുന്നത് നിന്ദയാണ്. മറ്റൊരാൾ കുറ്റം പറയുന്നത് നമ്മൾ കേൾക്കുന്നതും സാധുനിന്ദയാണ്. അപ്പോ അത് കേൾക്കുന്നതും ഇതുമെല്ലാം. കാരണം ഭഗവാൻ അത് നമ്മൾ ചെറിയ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മൾ ആ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്ന പ്രവണത ഉണ്ടെങ്കിൽ അത് പിന്നെ നമുക്കത് വളർന്നു വരും. അപ്പം നമ്മൾ കുറ്റം കണ്ടുപിടിക്കുന്ന ആ പ്രവണത കുറയ്ക്കുക. എന്തിനാണ്? കാരണം നമ്മൾ കുറ്റം കണ്ടുപിടിച്ചാൽ നമ്മളുടെ എല്ലാ പുണ്യപ്രവർത്തനങ്ങളും നഷ്ടപ്പെടും. ഇതിനൊരു ഉദാഹരണമുണ്ട്. ഒരു രാജാവ് ബ്രാഹ്മണർക്ക് എല്ലാവർക്കും അന്നദാനം കൊടുക്കുമായിരുന്നു. അപ്പോ ആ അന്നത്തില് എങ്ങനെയോ വിഷം വീണത് ഒരു പാമ്പിനെ ഒരു പരുന്ത് കൊത്തിക്കൊണ്ടുപോയി. അങ്ങനെ അതിന്റെ വായിൽ നിന്ന് വിഷം വീണു. അത് അവർ അറിഞ്ഞില്ല. ഫുഡില് വിഷം വീണു. അങ്ങനെ അത് അറിയാതെ ആ ബ്രാഹ്മണർക്ക് കൊടുത്തപ്പോ അങ്ങനെ ബ്രാഹ്മണൻ മരിച്ചു. അപ്പൊ അത് രാജാവ് അറിഞ്ഞിട്ടില്ല, ഇത് പാചകം ചെയ്ത വ്യക്തികൾ അറിഞ്ഞിട്ടില്ല, ഇനി ഈ പറയുന്ന പാമ്പ് അറിഞ്ഞിട്ടല്ല, അതുപോലെ ഈ കൊത്തിക്കൊണ്ടുപോയ പക്ഷിയും പരുന്തും ഇത് അറിയുന്നില്ല. ഇങ്ങനെ അപ്പം ആരും അറിയാതെ ആ ഒരു ബ്രാഹ്മണൻ മരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പാപം വന്നതുകൊണ്ട് ആ ബ്രാഹ്മണ ഹത്യയാണ് വന്നത്. അത്രയും വലിയ പാപമാണ് വന്നത്, അല്ലെ? ഇത് മിക്കവാറും കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കും. അപ്പൊ എന്താണ് സംഭവിച്ചത്? നമ്മളെ ചിത്രഗുപ്തൻ ആകെ കൺഫ്യൂഷനിലായി. ഇതിൽ ആർക്കാണ് ഈ ബ്രാഹ്മണ ഹത്യയുടെ പാപം കൊടുക്കുക? കാരണം രാജാവ് അത് കൊടുക്കാൻ സാധിക്കില്ല. രാജാവ് അത് അറിഞ്ഞു പോലും ചെയ്തതല്ല, പ്രജകളും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ പാമ്പിനെ പറയുകയാണെങ്കിൽ അതിന്റെ വെപ്രാളത്തില് അതിന്റെ വിഷം വീണതാണ്. പിന്നെ പരുന്തിനെ പറയുകയാണെങ്കിൽ അതിന് വിശന്നപ്പോ അത് അതിനെ കഴിച്ചു. അപ്പം യമരാജൻ പറയും, നമുക്കിതൊരു വെയിറ്റിംഗ് ലിസ്റ്റിൽ വെക്കാം, നമുക്ക് നോക്കാം എന്ന് പറയും. പിന്നീട് എന്താ സംഭവിച്ചത്? ഹരേ കൃഷ്ണ. ഒരാൾ രാജാവിനെ പറ്റി അന്വേഷിച്ചിട്ട് പോകുന്ന സമയത്ത് പറഞ്ഞു കൊടുത്തവർക്ക് ആ രാജാവിന് അന്ന് കൊന്നവരല്ലേ എന്ന് പറഞ്ഞു. അതെ. അപ്പൊ അവിടെ പിന്നെ ഒരിക്കല് വേറെ കുറച്ച് ബ്രാഹ്മണര് ഈ രാജാവിന്റെ അടുത്ത് അന്നദാനം നടക്കുന്നത് അവിടെ ചെല്ലാനായിട്ട് പോയപ്പോ വഴി ചോദിക്കാൻ ഒരു സ്ത്രീയെ കണ്ടു. അപ്പൊ ആ സ്ത്രീയോട് വഴി ചോദിക്കുമ്പോ, ആ രാജാവിന്റെ അടുത്തോ? മറ്റേ ബ്രാഹ്മണരെ കൊന്ന രാജാവിന്റെ അടുത്തല്ലേ നിങ്ങൾ പോകുന്നത്? ഇത്രേ പറഞ്ഞോളൂ. എന്താ സംഭവിച്ചത്? അവര് എല്ലാ പാപങ്ങളും, ആ ബ്രാഹ്മണ ഹത്യാ പാപം അവരിലേക്ക് പോയി. അവരുടെ പുണ്യപ്രവർത്തനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു. അപ്പൊ അതാണ് സാധു നിന്ദ ചെറുതായിട്ടൊന്ന് പറഞ്ഞല്ലോ, ജസ്റ്റ് പറഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ഈ കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മൾ അറിയാതെയെങ്കിലും നമുക്കിങ്ങനെ കുറ്റം കണ്ടുപിടിക്കാനുള്ള പ്രവണതയുണ്ട്. അപ്പൊ ആ പ്രവണത നമ്മൾ ഇല്ലാതാക്കുക. കാരണം നമ്മുടെ പുണ്യമാണ് ഇല്ലാതാകുന്നത്. നമ്മുടെ പുണ്യം നമ്മൾ ആരെ കുറിച്ചാണോ കുറ്റം പറഞ്ഞത് അവരിലേക്ക് നമ്മളുടെ പുണ്യം ട്രാൻസ്ഫർ ആവുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞു എന്ന് അറിഞ്ഞാൽ നമ്മൾ എന്താണ്? തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന. എന്നാൽ മറ്റു ഭക്തന്മാരെ കുറിച്ചാണ് കുറ്റം പറയുന്നതെന്ന് കണ്ടാൽ എന്താണ്? ജഗായി മതായി. കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം എന്ന് പറഞ്ഞാൽ അത്രയും കാരുണ്യവാനായിട്ടാണ് വന്നത്. എല്ലാവർക്കും കൃഷ്ണപ്രേമം വാരി വിതറുകയാണ്. അദ്ദേഹത്തെ ആര് നിന്ദിച്ചാലും എല്ലാം അദ്ദേഹം ക്ഷമയോടെ നിൽക്കും. പക്ഷേ തന്റെ ഭക്തനായിട്ടുള്ള തന്റെ കൂടെയുള്ള നിത്യാനന്ദ പ്രഭുവിനെ ജഗായി മതായി ആക്രമിച്ചു എന്ന് അറിഞ്ഞപ്പോ അദ്ദേഹം അത് സഹിച്ചില്ല. അപ്പൊ നമ്മൾ അങ്ങനെയുണ്ട്. നമ്മളെ കുറ്റം പറഞ്ഞാൽ നമ്മൾ സഹിക്കുക. പക്ഷെ മറ്റൊരു ഭക്തനെ കുറിച്ച് ഒരാൾ കുറ്റം പറയുന്നത് നമ്മൾ കേട്ടോണ്ട് നിൽക്കുകയല്ല, അവിടെ നമ്മൾ പ്രതികരിക്കണം. അപ്പൊ അതെങ്ങനെ നമ്മൾ പ്രതികരിക്കണം? 3 രീതിയിലുണ്ട്. ഒന്ന്, ആ എതിർകക്ഷിയെ പറഞ്ഞ് തോൽപ്പിക്കുക. അതായത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, അങ്ങനെയല്ല, അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയല്ല, ആ സാധുവിനെ കുറിച്ചുള്ള ആ കുറ്റം ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ നമ്മൾ പറഞ്ഞ് എതിർത്ത് അവരോട് എതിർത്ത് സംസാരിക്കുക. എതിർത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൗതിക രീതിയിൽ ഒച്ച വെച്ച് വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് വഴക്കുണ്ടാക്കുക എന്നല്ല, മാന്യമായ രീതിയിൽ കാര്യം പറഞ്ഞ് അങ്ങനല്ല, നിങ്ങൾ പറഞ്ഞ തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് അവനവന്റെ ജീവൻ തന്നെ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം ആ സ്ഥലത്ത് നിന്ന് പോവുക, അത് കേട്ടുകൊണ്ട് നിൽക്കുകയില്ല. അപ്പൊ പ്രാക്ടിക്കലി 3 കാര്യത്തില് പ്രാക്ടിക്കൽ ആയിട്ടുള്ളത് ഈ മൂന്നാമത്തതാണ്. നമ്മൾ ഒരു സാധുവിനെ കുറിച്ച് നിന്ദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോവുക, അത് വീണ്ടും കേട്ടോണ്ട് നിൽക്കാൻ നമ്മൾ മുതിരരുത്. അല്ലെങ്കിൽ നമ്മൾ അത്രയും എക്സ്പേർട്ട് ആയിരിക്കണം, അവരെ പറഞ്ഞ് നിൽക്കാനുള്ള എക്സ്പേർട്ട് ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറുക. അപ്പൊ ഇതാണ് സാധുനിന്ദ, ഭഗവാനെ ദൈവദൂഷണം. അപ്പം ഇത് ഭഗവാനെയും ഭക്തനെ, ഇപ്പൊ ഭഗവാനെ കുറിച്ച് പലരും പറയാറുണ്ട്, ഗോപിമന്മാരുടെ കൂടെ ഇരിക്കുന്നതല്ലയോ കള്ളകൃഷ്ണൻ, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കാഷ്വൽ ആയിട്ടും പറയും. എപ്പോഴും സ്ത്രീകളുടെ കൂടെയാണ് എന്ന്. കൂടാതെ ഭഗവാൻ ഈ കൃഷ്ണൻ കാരണമല്ലേ ഈ യുദ്ധം നടന്നത് എന്നൊക്കെ പലരും ഭഗവത്ഗീത എന്താന്ന് പോലും അറിയാതെ തന്നെ സ്വന്തമായിട്ട് പല കൺക്ലൂഷനിൽ എത്താറുണ്ട്. ഇത്രയും ആൾക്കാർ മരിച്ചതിന് കാരണം അർജുനന് താല്പര്യമില്ല, കൃഷ്ണനല്ലേ അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെ ഭഗവാനെ നിന്ദിക്കുന്നതാണ്. ഇവർക്ക് എന്തറിഞ്ഞിട്ടാണ് ഇവർ ഇത് പറയുന്നത്? ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവത്ഗീത എന്താന്ന് പോലും അറിയില്ല. എവിടുന്നേലും ആരെങ്കിലും അവിടുന്ന് പറഞ്ഞത് കേട്ടായിരിക്കും. അപ്പൊ അവരടുത്ത് പറഞ്ഞു മനസ്സിലാക്കുക. നമ്മളിപ്പോ ഭഗവത്ഗീതയൊക്കെ പഠിച്ചതാണ്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോ അവര് ആരാണ് ഭഗവാനെന്നും എന്തുകൊണ്ടാണ് ആ ഒരു സന്ദർഭം വന്നതെന്നും ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങളും നമ്മൾ ഭഗവത്ഗീത പഠിച്ചതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും അവര് കേൾക്കാൻ നിൽക്കുന്നില്ല, അവർക്കതൊന്നും. ഇത് നമ്മളോട് എതിർത്ത് ചില ആൾക്കാർ അങ്ങനെയാണ്. എത്ര പറഞ്ഞാലും നമ്മളോട് എതിർക്കണം എന്നുള്ള മെന്റാലിറ്റിയിലായിരിക്കും. അവർക്കതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരടുത്ത് സംസാരിക്കുന്നെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക. അപ്പോൾ ഇതാണ് നമ്മൾ ഭഗവാനെയും ഭഗവത് ഭക്തന്മാരെയും നിന്ദിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഇനി 21ാമത്തേതാണ് അടുത്തത്, തിലകവും തുളസി മാലയും. അപ്പൊ നമ്മള് വൈഷ്ണവരെന്താണ് ചെയ്യേണ്ടത്? വൈഷ്ണവരെല്ലാരും തിലകം ധരിക്കുക. അപ്പം തിലകം ധരിക്കുമ്പോൾ നമുക്ക് വൈകുണ്ഠ പ്രാപ്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരു നമ്മുടെ കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ 13 സ്ഥലങ്ങളിൽ വിഷ്ണു തിലകം ചിഹ്നങ്ങൾ വരയ്ക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാവും ഈ വ്യക്തി ഒരു കൃഷ്ണഭക്തനാണ്. അപ്പൊ ആ വ്യക്തികൾക്ക് ഭഗവാനെ സ്മരിക്കാൻ ഒരു അവസരം കൂടെ കൊടുക്കുകയാണ്. കൂടാതെ നമ്മള് കണ്ടു, എന്താണ്, യമകിങ്കരന്മാരടുത്ത് അജാമിളന്റെ ലീലകൾ നടന്ന സ്ഥലത്ത് അവിടെ ആ സ്കന്ധത്തില് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നില്ലേ, യമദൂതന്മാരടുത്ത് എന്താണ് യമരാജൻ പറഞ്ഞു കൊടുക്കുന്നത്? എവിടെയൊക്കെ പോകരുതെന്ന് പറയുന്നു? വിഷ്ണു ഭക്തരുടെ വിഷ്ണു ഭക്തർ എന്ന് പറയുമ്പോ അവിടെ പറയുന്നുണ്ട്, യമരാജൻ പറയും, ഒരു ഭക്തൻ അവന്റെ ശരീരത്തിൽ 12 അല്ലെങ്കിൽ 13 ഇടങ്ങളിൽ ഭഗവാന്റെ തിലകം ധരിച്ചവനും കഴുത്തിൽ കണ്ടിമാല ധരിച്ചവനും അവരെടുത്ത് പോകാൻ പാടില്ല. കൂടാതെ തുളസി എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമാണ് തുളസി. അപ്പൊ ആ തുളസിയുള്ള സ്ഥലത്ത് പോകാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ തിലകം ധരിക്കണം.
നമ്മൾ തിലകം ധരിക്കുന്നത് നമുക്കറിയില്ല എപ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുക എന്നുള്ളത്. ഹരേ അപ്പൊ കൃഷ്ണ നമുക്ക് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഒരു ഡൗട്ട്. ഈ 13 സ്ഥലങ്ങൾ, 12-13 സ്ഥലങ്ങൾ എന്ന് പറഞ്ഞില്ലേ ആ ചന്ദനം, അത് എവിടെയൊക്കെയാണ്? ഓക്കെ, അത് ഞാനൊരു പിക്ചർ കാണിച്ചു തരാം പ്രഭു. അത് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ശരി ശരി. ആ ഓക്കെ, ഹരേ കൃഷ്ണ. അത് നമ്മൾ ചെയ്യേണ്ടതാണ്, തിലകം ധരിക്കേണ്ടത് അത് അത്യാവശ്യമാണ്. അതൊരു ഓരോ സ്ഥലങ്ങളും ഒരു പിക്ചർ കാണിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതിൽ ഓരോ സ്ഥലത്ത് നമ്മൾ തിലകം ഇടുമ്പോൾ ഓരോ മന്ത്രങ്ങളും ഉണ്ട്. അപ്പൊ അത് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാം. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ആദ്യം ക്ലാസ്സിൽ പറഞ്ഞു തരാം, പിന്നെ ഗ്രൂപ്പിലും ആ ഫോട്ടോ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ നമുക്കറിയാം സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്. അതുപോലെ വൈഷ്ണവരുടെ ഡ്രസ് കോഡാണിത്. നമ്മളുടെ വൈഷ്ണവർ എന്ന് പറയുമ്പോൾ പല വൈഷ്ണവരുണ്ട്. ഇപ്പൊ രാമാനുജാചാര്യരുടെ ശ്രീ സമ്പ്രദായത്തിലുണ്ട്. ശ്രീ സമ്പ്രദായത്തിലുള്ളവരിടുന്ന തിലകം നമ്മള് കുറച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട്. അവര് നമ്മളെ ഈ തിലകം ഇട്ടിട്ട് നടുക്ക് ഒരു ഒരു ചുമന്ന വരയും കൂടെ കൊടുക്കും. അതായത് അത് ലക്ഷ്മി ദേവിയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളുടെ തിലകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ 2 പാദങ്ങൾ, പിന്നെ താഴെ തുളസീദളം ആണ് നമ്മൾ ഇടുന്നത്. അപ്പൊ അത് ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായത്തിലുള്ള തിലകധാരണമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ചിലർക്ക് ഓഫീസിൽ പോകുമ്പോൾ ചിലർക്ക് സമ്മതിക്കില്ല. ഓഫീസിൽ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ വരാൻ പാടില്ല എന്നുള്ള അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണും. അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കാണാത്ത രീതിയിൽ നമുക്ക് വെള്ളം കൊണ്ട് തിലകം ധരിക്കാം. അതായത് നമ്മൾ കുറച്ച് ആചമനം ചെയ്ത് ഗംഗയെ ആവാഹിച്ച് ആ ജലം വെച്ച് നമ്മൾ തിലകം ഇടുന്ന രീതിയിൽ. അപ്പൊ ആരും കാണില്ല, പക്ഷെ ആ തിലകം നമ്മളുടെ ശരീരത്തിലുണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് തിലകം ധരിക്കാം. ആണ്. അപ്പൊ തിലകം ധരിച്ചാൽ യമദൂതന്മാർ സമീപിക്കില്ല. മരണശേഷം നേരിട്ട് കൃഷ്ണ ലോകത്തേക്ക് പോകാൻ സാധിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും തിലകം ധരിക്കണം. നമ്മൾ കുളിച്ചു കഴിഞ്ഞ് ശുദ്ധിയായി കഴിഞ്ഞാൽ തിലകം ധരിക്കുക. അപ്പോ നമുക്ക് എപ്പം മരണം വരുമെന്ന് അറിയില്ല. അപ്പൊ മരണം സംഭവിച്ചാലും നമ്മളെ യമദൂതന്മാർ ഒരിക്കലും നമ്മളെ സമീപിക്കില്ല. ഭഗവത് ധാമത്തിലേക്ക് പോകാനും അവസരം ഉള്ളതാണ്. ഇനി ഭഗവാന്റെ പുഷ്പത്തെ സ്വീകരിക്കുന്നത്, പൂമാലകൾ സ്വീകരിക്കൽ, അതാണ് 23. അതായത് വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല അത് നമ്മൾ ധരിക്കണം. സാധാരണ കേരളത്തില് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അത് നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് മാറ്റിവെക്കും. പക്ഷെ ഭഗവാന്റെ വിഗ്രഹത്തിൽ അർപ്പിച്ച പൂമാല നമ്മൾ ധരിക്കണം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? അത് മായ കീഴടക്കുകയില്ല. ഉദ്ധവർ ഭാഗവതത്തില് 11ാമത്തെ സ്കന്ധത്തിൽ പറയുന്നതാണ്. അവിടെ പറയുന്നു, കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടുകയില്ല. അപ്പൊ മായ പിടികൂടുകയില്ല ഭഗവാന്റെ വിഗ്രഹത്തിൽ അർപ്പിച്ച മാല സ്വീകരിക്കുമ്പോൾ. രോഗപ്രതിരോധങ്ങളിൽ നിന്നും പ്രതികരണവും ലഭിക്കുന്നു. അതായത് നമ്മൾക്ക് ഉള്ള രോഗത്തിന് ശാന്തിയും ലഭിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. ഇനി 24ാമത് ഭഗവാന്റെ മുന്നിൽ നൃത്തം ചെയ്യുന്നത്. അപ്പൊ ഇസ്കോൺ ഡിവോട്ടീസിനെ കാണുമ്പോൾ ബാക്കിയുള്ള ഭക്തര് പറയുന്നു, ഇവരെന്തിനാ എപ്പോഴും കിടന്ന് നൃത്തം വെക്കുന്നു? ഇവര് ചുമ്മാ കീർത്തനം പാടുന്നു, അതിന്റെ കൂടെ കിടന്ന് ഡാൻസ് ചെയ്യുന്നു. ഒരു ചമ്മലാണ് എല്ലാവർക്കും ഇങ്ങനെ നൃത്തം ചെയ്യുന്നത്. കാരണം ആ ഒരു സിസ്റ്റം നമ്മൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേകമായിട്ടാണ് കാണുന്നത്. ആരെയും നൃത്തം വെക്കുന്ന കാണുമ്പോൾ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ നമുക്ക് നൃത്തം വെക്കണമെങ്കിൽ നമുക്കൊരു മടിയായിരിക്കും നൃത്തം വെക്കാൻ. പക്ഷെ എന്താണ് നൃത്തം വെച്ചാലുള്ള ഗുണം? 1000 വർഷങ്ങളായി സംഭരിച്ചിരിക്കുന്ന പ്രതിപ്രവർത്തനങ്ങൾ കത്തിച്ചു കളയാൻ കഴിയും. നമ്മുടെ കർമ്മത്തെ 1000 വർഷങ്ങളോളം അടിഞ്ഞുകൂടിയിട്ടുള്ള കർമ്മത്തെ നശിപ്പിക്കാനുള്ള പ്രാപ്തിയാണ് ഭഗവാന്റെ മുമ്പിൽ നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭക്തന്മാർ നൃത്തം ചെയ്യുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് നൃത്തം ചെയ്യുന്നവരല്ല. ഒരു തുടക്കക്കാരൊക്കെ നൃത്തം ചെയ്യുന്നത് അവര് സ്വയം ആസ്വദിക്കുകയാണ് നൃത്തം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നൃത്തം ചെയ്യുന്ന നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ആ കീർത്തനങ്ങളിലൊത്ത് നമ്മൾ നൃത്തം ചെയ്യുക. കൈയടിച്ചും നൃത്തം ചെയ്യും. അപ്പോ കൈയടിക്കുമ്പോൾ ഇവിടെ പറയുന്നുണ്ട്, നമ്മൾ കൈയടിക്കുമ്പോൾ
പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. അപ്പൊ നമ്മളുടെ പാപങ്ങളെല്ലാം പോവും ഭഗവാന്റെ മുമ്പിൽ കൈ കൊട്ടി നൃത്തം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളോട് കൈ കൊട്ടണം നൃത്തം ചെയ്യാനൊക്കെ ഭക്തന്മാര് നമ്മളെ പ്രേരിപ്പിക്കും. ഇപ്പൊ നമുക്കൊക്കെ ഒരു ചമ്മലായിരിക്കും ഇവരെ കൂടെ നൃത്തം ചെയ്യാം. പിന്നെ പയ്യെ നമ്മൾ അങ്ങ് നൃത്തം ചെയ്യാൻ തുടങ്ങും. പക്ഷെ അതിന്റെ ഗുണം എന്താണ്? നമ്മൾ ഈ കൈയടിച്ച് നൃത്തം ചെയ്യുമ്പോൾ നമ്മൾ ഇത് ആയിരം വർഷങ്ങളായിട്ട് സംഭരിച്ചു കൂട്ടിയ പാപപ്രതികരണങ്ങളെയാണ് കത്തിച്ചു കളയാൻ സാധിക്കുന്നത്. കൂടാതെ നമ്മളുടെ ആ കർമ്മത്തെ പാപകർമ്മത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി ഭഗവാന്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്നത്, വിഗ്രഹത്തിന്റെ മുമ്പിൽ ആദരപൂർവം പ്രണമിക്കലാണ് 25-ാമത്. അപ്പോ ഇതില് പറയുന്നത് നാരദീയ പുരാണത്തിൽ പറയുന്നതാണ്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെ ഉള്ളവരാന്ന് പറഞ്ഞുകൂടാ. അപ്പൊ ഒരാള് വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുമായിരിക്കും ഭഗവാന്റെ മുമ്പിൽ, വേറൊരാള് ജസ്റ്റ് പോയി ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കും. നമുക്കറിയാം എങ്ങനെയാണ് പ്രണമിക്കേണ്ടതെന്ന്. എങ്ങനെയാണ് പുരുഷന്മാരെങ്ങനെയാണ് പ്രണമിക്കുക? ദണ്ഡവത് പ്രണാമം. ദണ്ഡവത് അല്ലെ? പ്രണാമം. അപ്പോ ദണ്ഡവത് പ്രണാമമാണ്. ഒരു ദണ്ഡവത് എന്ന് പറഞ്ഞാൽ ഒരു വടി പോലെ കടന്ന് ഭഗവാനെ നമസ്കരിക്കുക, സാഷ്ടാംഗ പ്രണമിക്കും. അതെ. അപ്പോ അങ്ങനെ പുരുഷന്മാർ. സ്ത്രീകളോ? പഞ്ചാംഗ നമസ്കാരം. പഞ്ച അംഗങ്ങൾ കൊണ്ട് നമസ്കരിക്കുന്നതാണ് സ്ത്രീകൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമസ്കരിക്കുന്നത്, അങ്ങനെയുള്ളവർ വീണ്ടും ജനിക്കുകയില്ല. വലിയ യജ്ഞം ചെയ്യുന്നവരെക്കാളും ഉയർന്ന് നിൽക്കുന്നത് അങ്ങനെ നമസ്കരിക്കുന്നവരെയാണ്. കാരണം നമ്മളുടെ ഈഗോയെയാണ്, നമ്മളെ ആ ഒരു ഹ്യൂമിലിറ്റി, ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എല്ലാം സമർപ്പിച്ച് ഭഗവാനെ ആദരിക്കുന്നവനാണ്. അപ്പൊ അവനാണ് ഈ വലിയ യജ്ഞങ്ങൾ ചെയ്യുന്നവനേക്കാളും ഉയർന്നതെന്ന് ഇവിടെ പറയും. ഭഗവാനെ സ്വീകരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ ഭഗവാനെ സ്വീകരിക്കാൻ എന്ന് പറയുമ്പോൾ രഥയാത്രയൊക്കെ വരുമ്പോൾ രഥം പോകുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാതെ എവിടെയെങ്കിലും അടിഞ്ഞുകൂടി ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. ഭഗവാൻ വരുമ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് സ്വീകരിക്കുക, അല്ലെ? ഭഗവാന്റെ ഇപ്പം ഗുരുവായൂര് നമുക്ക് ശീവേലി വരുമ്പോ ഭഗവാന്റെ ആ ആനപ്പുറത്തിരുന്ന് ഇങ്ങനെ രാജകീയമായി ഭഗവാൻ വരുമ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് ഭഗവാനെ നമസ്കരിക്കണം, അല്ലാതെ നമ്മൾ അവിടെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുമ്പോൾ എല്ലാ പാപങ്ങളും പെട്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെടും എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ഇനി വിഗ്രഹത്തെ അനുഗമിക്കുക. അനുഗമിക്കുന്നത് ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. അപ്പൊ വിഗ്രഹത്തെ അനുഗമിക്കണമെന്ന് പറയുന്നു. ക്ഷേത്രത്തിലേക്കോ തീർത്ഥാടന സ്ഥലത്തിലേക്കോ പോവുക. അപ്പൊ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഭൗതികാസ്തിത്വത്തെ മറികടക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഇടയ്ക്ക് തീർത്ഥയാത്രയ്ക്കൊക്കെ പോകണം, ഭഗവത് ക്ഷേത്രങ്ങൾ സന്ദർശിക്കണം. അപ്പൊ ഭൗതികാസ്തിത്വത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി ഒരിക്കൽ കൂടി അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കാനുള്ള അവസരം ഇല്ലാതാകും. അതായത് വീണ്ടും ഒരു ജന്മത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ് ഇതുപോലെ തീർത്ഥയാത്രയ്ക്ക് പോവുകയും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം. ഇനി വിഷ്ണു ക്ഷേത്രത്തില് നമ്മൾ പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ജനനത്തിന്റെയും മരണത്തിന്റെയും പ്രദക്ഷിണം ചെറുക്കാൻ സാധിക്കും. അപ്പൊ വീണ്ടും വീണ്ടുമുള്ള ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അപ്പൊ ഈ ഭഗവാന്റെ ക്ഷേത്രം പ്രദർശനം വെച്ചാൽ അത് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുന്നതിനും കൂടാതെ ഗംഗ പോലുള്ള പുണ്യ നദികൾ ഒഴുകിപ്പോകുന്ന പുണ്യസ്ഥലങ്ങളിലൂടെ പോകുന്നതിനും തുല്യമാണ്. ഒന്ന് ക്ഷേത്രം പ്രദർശനം വെക്കുമ്പോൾ തന്നെ നമ്മള് ഈ പ്രപഞ്ചത്തിലെ പുണ്യസ്ഥലങ്ങളെല്ലാം വിസിറ്റ് ചെയ്തതിന്റെ, അവിടെ പോയി കിട്ടുന്ന ആ ഫലം തന്നെ നമുക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ലഭിക്കുന്നു. ഇനി ഭഗവാനെ അർച്ചനം ചെയ്യുന്നതാണ് അടുത്തത് പറയുന്നത്. അർച്ചനം ചെയ്യുമ്പോൾ പറയുന്നത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചനം.
ശരീരമല്ല ആത്മാവാണ് താനെന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുദാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധൈശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കുമ്പോൾ സ്വർഗീയ സമൃദ്ധി, മുക്തി ലഭിക്കാം, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധ ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ ഇവയെല്ലാം ഭഗവാനെ ആരാധിക്കുമ്പോൾ ലഭിക്കുമെന്ന് സുദാമാവ് ചിന്തിച്ച കാര്യമാണ്. ഇനി വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്, ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ഭഗവത് ധാമത്തിന്റെ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ അത്രയും പ്രധാനമാണ് അർച്ചനം ചെയ്യുക. അടുത്തത് ഭഗവത് സേവനം ചെയ്യൽ. അപ്പൊ ഭഗവാനെ സേവിക്കേണ്ടത് എങ്ങനെയാണോ രാജാവിനെ സേവിക്കുന്നത് അതുപോലെയാണ്. അപ്പോ നമുക്ക് ഒരു ഡിഫറൻസ് അറിയാം അല്ലെ? നമ്മുടെ സാധാരണ കേരളത്തിലുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹവും നമ്മൾ ഇസ്കോണിലുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹവും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ വിഗ്രഹത്തിൽ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു പട്ട് വെച്ചായിരിക്കും, അല്ലെങ്കിൽ ചന്ദനം വെച്ചിട്ട് അലങ്കരിക്കും. പക്ഷെ ഇവിടെയാണെങ്കിലോ ഭഗവാന് ഒരുപാട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് നല്ല വസ്ത്രങ്ങൾ കൊടുത്ത് രാജകീയമായിട്ട് ആണ് ആരാധിക്കുന്നത്. അപ്പൊ പഞ്ചരാത്ര വിധി പ്രകാരമാണ് നമ്മള് ഗൗഡീയ വൈഷ്ണവര് ആരാധന ചെയ്യുന്നത്. അപ്പൊ രാജാവിനെ പോലെയാണ് ഭഗവാനെ സേവിക്കുന്നത്. നമ്മള് മംഗളാരതിയിൽ തന്നെ രാധാമാധവന്മാരെയും അഷ്ടസഖിമാരെയും കാണാറുണ്ട്. ഓരോ ദിവസവും ഓരോ സമയത്തും എത്ര രീതിയിലാണ് അവരെ അലങ്കരിക്കുന്നത്. അപ്പൊ അത്ര രാജകീയമായിട്ടാണ് ഭഗവാനെ സേവിക്കുക. അപ്പൊ ഭഗവാനെ സേവിക്കുമ്പോ അത് നമ്മളുടെ സമ്പത്തനുസരിച്ച് ഒരുപാട് സമ്പന്നരായ ആളുകളാണെങ്കിൽ അവര് ഭഗവത് സേവനം ചെയ്യുന്നത് ക്ഷേത്രങ്ങൾ പണിയുകയും സേവിക്കുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ഭഗവത് സേവനമായിട്ട് ഇപ്പൊ തന്നെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ അതിന്റെ ഉദ്ഘാടനമാണ് അല്ലെ, 19-ാം തീയതി ഇനാഗുറേഷൻ ആണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളെല്ലാരും സേവ ചെയ്യുന്നു. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളുടെ വരുമാനത്തിന്റെ കുറച്ചു ഭാഗം ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കും. അപ്പൊ അങ്ങനെ മാറ്റിവെക്കുമ്പോൾ തന്നെ നമ്മളുടെ ഒരുപാട് പാപങ്ങൾ ഇല്ലാതാകുന്നു. നമ്മളുടെ ഭഗവാനോട്ട് അടുത്ത് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സഹായിക്കുന്നു. ആ ജന്മ മരണ ചക്രത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് പാട്ടുപാടൽ. പാട്ടുപാടൽ എന്ന് ഉദ്ദേശിക്കുന്ന ഏത് പാട്ടാണ്? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നമ്മൾ സ്തോത്രങ്ങൾ പാടുന്നു. അപ്പൊ ഭഗവാന്റെ മഹിമകൾ പാടുന്നു. അപ്പൊ പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ തന്നെ പല രീതിയുണ്ട്. സങ്കീർത്തനമാകാം. സങ്കീർത്തനം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ചേർന്ന് ഭഗവാന്റെ ലീല ഗുണ രൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നത്. ജപം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് മാത്രം കേൾക്കുന്ന ഉച്ചത്തിൽ ചൊല്ലുന്നതാണ് ജപം. നമ്മൾ പറയും എല്ലാ ദിവസവും 16 മാല ജപിക്കുക എന്ന് പറയും. അപ്പൊ ജപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അവനവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ജപിച്ചാൽ അതിനെ ജപം എന്ന് പറയും. എന്നാൽ അതേ മന്ത്രം മറ്റുള്ളവർക്ക് കൂടി കേൾക്കുന്ന പാകത്തില് ഉറക്കെ ഉച്ചരിച്ച് ബാക്കിയുള്ളവരും ഏറ്റുപാടുകയാണെന്നുണ്ടെങ്കിൽ അത് സങ്കീർത്തനം. അപ്പോ എന്തൊക്കെയാണ് നമ്മള് സങ്കീർത്തനത്തില് ഇവിടെ വരുന്നത്? സങ്കീർത്തനം എന്ന് പറയുമ്പോൾ നാമസങ്കീർത്തനമുണ്ട്, ലീലാ സങ്കീർത്തനമുണ്ട്, ഗുണസങ്കീർത്തനമുണ്ട്. അപ്പൊ നാമത്തെ സങ്കീർത്തിക്കുന്നു. നാമസങ്കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമസങ്കീർത്തനം. ഇനി ലീലാ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭഗവാന്റെ ലീലകളെയും കുറിച്ച് ഭഗവാൻ ചെയ്ത പല നമുക്ക് ഒരുപാട് ലീലകൾ അറിയാം അല്ലെ? കൃഷ്ണ ബുക്കിലുണ്ടല്ലോ. ഭഗവാൻ ജനിച്ചതിന് ശേഷം പൂതന, പിന്നെ ബകാസുരൻ, അകാസുരൻ, ഗോവർദ്ധന ലീല, ബ്രഹ്മവിമോഹന ലീല, അങ്ങനെ ആ ലീലകളെ കുറിച്ച് വർണ്ണിക്കുന്നത് അത് ലീലാ സങ്കീർത്തനം. ഇനി ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്, അതായത് ഭഗവാൻ എത്ര കാരുണ്യവാനാണ് എന്നുള്ള ഗുണം. അതിന് ഉദാഹരണം അഹോബകീയം സ്തനകാലകൂടം ജികാംസയാ പായേത്വസാപി. അതെന്താണ് പറയുന്നത് ആ ശ്ലോകത്തില്?
അഹോ ബകീയം സ്തന കാളകൂടം. പൂതന ആ ഇത് അതെ കാള അതെ, വിഷം കൊണ്ട് പൂതന വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും പൂതനയ്ക്ക് എന്ത് സ്ഥാനമാണ് ഭഗവാൻ കൊടുത്തത്? അമ്മയുടെ സ്ഥാനം. അമ്മയുടെ സ്ഥാനം. അതെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഗുണമാണ്. തന്നെ കൊല്ലാൻ വന്നിട്ട് പോലും ഭഗവാൻ ആ പാല് കുടിച്ചു എന്നത് വെച്ച് അമ്മയുടെ സ്ഥാനം കൊടുത്തു. അപ്പൊ അത്ര ഉയർന്ന കരുണാമയനാണ് ഭഗവാൻ. അപ്പൊ അത് ഭഗവാന്റെ ഗുണമാണ്. അപ്പൊ അതിനെക്കുറിച്ച് സങ്കീർത്തനം ചെയ്യുന്നത്. അപ്പോ നാമസങ്കീർത്തനം ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പാപത്തെയും പ്രതിരോധിക്കാൻ കഴിയും. ലീലാസങ്കീർത്തനത്തിൽ അത് ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതെയാകും. പിന്നെ എല്ലാ ത്യാഗത്തിന്റെയും അറിവിന്റെയും ധ്യാനത്തിന്റെയും മറ്റുള്ളവരുടെ അത്യന്തിക പൂർണ്ണത, ഭഗവാന്റെ മഹത്വം ജപിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ, അതായത് ഭഗവാന്റെ ദാനം എങ്ങനെയാണ്, ഭഗവാന്റെ ത്യാഗം എന്തൊക്കെയാണ്, ഭഗവാന്റെ ആ കാരുണ്യം എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ കേൾക്കും. ഭഗവാന്റെ ആ മഹത്വത്തെ കുറിച്ച് നമ്മൾ കേൾക്കുക. ഇതെല്ലാം നമ്മളെ പാപത്തിൽ നിന്ന് മുക്തി തരുന്നതാണ്. അപ്പൊ ജപം ചെയ്യുമ്പോൾ മറ്റെല്ലാവർക്കും വ്യക്തിഗത നേട്ടവും കീർത്തനം. അപ്പം ജപിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിന്റെ ഫലം വരികയാണ് അല്ലെ. നമ്മളുടെ ആ കൽമഷത്തെ ഇല്ലാതാക്കുകയാണ് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ. എത്രയോ ജന്മം, കോടിക്കണക്കിന് ജന്മങ്ങളായിട്ട് കൂട്ടിവെച്ചിട്ടുള്ള പാപമാണ് നമുക്കുള്ളത്. നമുക്ക് ഇതിലേക്ക് വരാനുള്ള യോഗ്യതയും വരണില്ല. അപ്പൊ ആ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ പാപത്തെ ഇല്ലാതാക്കണം. ആ പാപം ഇല്ലാതാക്കാനുള്ള ഒരേ ഒരു വഴി അല്ലെ, ഹരേർ നാമ. കലിയുഗത്തിൽ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. നമുക്ക് കൃഷ്ണപ്രേമത്തിലേക്ക് എത്താനുള്ള വഴി അത് നാമം ജപിക്കുക. നാമജപം വളരെ പ്രധാനം. നമ്മളുടെ ഭക്തിയിലെ 99% ഭക്തിയിലെ മുന്നേറ്റത്തിൽ ഇരിക്കുന്ന നമ്മളുടെ ശ്രദ്ധയോടെയുള്ള നാമജപം. അപരാധങ്ങളില്ലാതെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ 10 നാമാപരാധങ്ങൾ. ആ അപരാധമില്ലാതെ ജപിക്കുക. അപരാധം വരാതിരിക്കണമെങ്കിൽ നമ്മൾ ജപിക്കുന്ന നാമം നമ്മൾ ചെവിയിലൂടെ കേൾക്കുക. അങ്ങനെ നാമം ജപിക്കുക. അടുത്തത് സമർപ്പണം. അപ്പൊ സമർപ്പണത്തില് ഇവിടെ പറയുന്നത് സംപ്രാർത്ഥനാത്മികം, ദൈന്യവോദികം, ലാലസാമയി, ഇങ്ങനെ 3 തരത്തിലുള്ള സമർപ്പണമുണ്ട്. അപ്പൊ 3 തരത്തിലുള്ള സമർപ്പണമാണ് സംപ്രാർത്ഥനാത്മികം, അടുത്തത് ദൈന്യവോദികം, അടുത്തത് ലാലസാമയി. അപ്പൊ സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാൽ ഒരാളുടെ നിർഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ചുള്ള വിനീതമായ ഏറ്റുപറച്ചിൽ. അപ്പം സാധാരണ നമ്മളുടെ ഒരു പ്രാർത്ഥനയൊക്കെ ഈ ഒരു ലെവലിലായിരിക്കും. അപ്പം ഭഗവാനോട് ഞാൻ ഇത്ര എന്താണ് എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഞാനൊരു പാപിയാണ്, അതുകൊണ്ട് ഞാൻ ലജ്ജിക്കുന്നു, ഈ ഒരു രീതിയിൽ ഉള്ളത് ദൈന്യബോധിക എന്നാണ്. ഇപ്പൊ സംപ്രാത്മനാത്മിക എന്ന് പറയുമ്പോൾ സേവനത്തിനായുള്ള ആത്മാർത്ഥമായ വികാരങ്ങൾ. അപ്പൊ സേവനത്തിനായിട്ടാണ് നമ്മൾ വികാരം, അതായത് എനിക്ക് സേവനം ചെയ്യണം, എനിക്ക് ഇപ്പം സേവനം എന്ന് പറയുമ്പോൾ പല സേവനങ്ങൾ കാണും. ഇപ്പൊ ക്ഷേത്രത്തിൽ പോയാൽ തന്നെ ഒരുപാട് സേവനങ്ങൾ കാണും. അപ്പം അതിലൊരു അടിയായിരിക്കും, എനിക്ക് ഇന്ന സേവനം ചെയ്യണം, എനിക്ക് ഈ സേവനം ചെയ്യണം, എനിക്ക് കൂടുതൽ ഭഗവാന് സേവനം ചെയ്യണം. അപ്പൊ നമുക്ക് കൂടുതൽ ഭഗവാന് സേവനം ചെയ്യാനായിട്ടുള്ള ആ വികാരം വരുന്നതാണ് സംപ്രാർത്ഥനാത്മികം. അപ്പൊ സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാൽ തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന. അപ്പൊ അവരുടെ പ്രാർത്ഥന അർപ്പിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ ചിലരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എനിക്ക് ഭഗവാനോട് ഒരു ആകർഷണവും വരുന്നില്ല, ഗുരു പറഞ്ഞത് കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യുന്നു, പക്ഷെ ഭഗവാനോട് ആ സ്നേഹം എനിക്ക് വരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആ ഒരു ഭാവത്തോടു കൂടി ഭഗവാനെ ആരാധിക്കാനുള്ള ഒരു തലത്തിലേക്ക് എന്നെ ഉയർത്തേണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് എല്ലാം സംപ്രാർത്ഥനാത്മിക പ്രാർത്ഥനയിൽ വരുന്നതാണ്. അടുത്തതാണ് ദൈന്യബോധിക. അപ്പൊ ദൈന്യബോധികയാണ് നമ്മൾ പറഞ്ഞ പോലെ താൻ വെറും ഒരു പാപിയാണ്, ഒരുപാട് പാപം ചെയ്താണ്, എന്നോട് ആ കാരുണ്യം കാട്ടണമേ, എന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഈ പ്രാർത്ഥന ശരിക്കും പറഞ്ഞ ഒരു ഉയർന്ന ഭക്തൻ പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾ പല ഭക്തൻ, ഇപ്പൊ ഭക്തിവിനോദ് ഠാക്കൂറിന്റെ പ്രാർത്ഥനകളൊക്കെ, അദ്ദേഹത്തിന്റെ ഭജനയൊക്കെ എടുത്താൽ അറിയാം, ഞാൻ വളരെ പാപിയാണ്, ഞാൻ എത്ര നീചനാണ്, എന്റെ ഉള്ളില് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ലജ്ജ, അത് അവരുടെ ആ ഭക്തിയുടെ ഉയർന്നു വരുമ്പോൾ അവരുടെ ഉള്ളിൽ
സ്വാഭാവികമായിട്ടും വരുന്ന ആ ഭാവങ്ങളാണ്. അതാണ് ദൈന്യബോധിക. അപ്പൊ നമ്മളൊന്നും ഈ തലത്തിലേക്ക് വന്നിട്ടില്ല. ദൈന്യബോധിക എന്ന് പറയുമ്പോൾ അത് നാച്ചുറൽ ആയിട്ട് അവരുടെ ഉള്ളില് താൻ വെറും പാപിയാണ്, ബാക്കി എല്ലാവരും വലിയ ഭക്തരാണ്, ഞാൻ എന്തൊരു പാപിയാണ് എന്നുള്ള ചിന്ത വരും. അതാണ് ദൈന്യബോധിക. അടുത്തത് ലാലസാമയി. ഇത് അഡ്വാൻസ്ഡ് ഡിവോട്ടീസ് ആണ്. അപ്പൊ ഈ ദൈന്യബോധിക തലത്തിലും ലാലസാമയിലും എല്ലാം ഉയർന്ന ഭക്തരാണ്. അപ്പോ അതാണ് നമ്മളുടെ ചൈതന്യ മഹാപ്രഭു യുഗായുധം നിമിഷേന അവിടെ പറയുന്നല്ലേ, പിന്നെ വേറൊരു വരി പറയല്ലോ, ശൂന്യായുധം ജഗത് സർവം. അപ്പൊ ഈ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താണ്, എല്ലാ യുഗങ്ങൾ, ഓരോ നിമിഷം എനിക്ക് യുഗങ്ങളായിട്ട് തോന്നുന്നതാണ്. അതായത് ഭഗവാനെ വിട്ടുപിരിയുന്ന ആ വേർപാടിന്റെ ഇന്റൻസിറ്റി വളരെ കൂടുതലുള്ളതാണ് ലാലസാമയി. അപ്പൊ അങ്ങനെയുള്ള ഒരു കരയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിലെ അവസാനത്തെ വരികളിലൊക്കെ പറയുന്നത്, അവസാനത്തെ 2 അഷ്ടകത്തിലെ ലാസ്റ്റ് 2 ശ്ലോകങ്ങൾ, അത് ആ ഭക്തന്റെ ഏറ്റവും വലിയ വികാരങ്ങൾ പറയാണ്. അദ്ദേഹത്തിന് ആ ഭഗവാന് വേണ്ടി കരയുന്ന ആ ലെവലിലേക്ക് വരുന്നതാണ്. കൂടാതെ എനിക്ക് ഇന്ന സേവ ഭഗവാന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറയുന്നു, എനിക്ക് ഭഗവാനെ, എനിക്ക് അങ്ങേ വീശിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിനൊക്കെ അങ്ങ് അതിയായിട്ടുള്ള മനസ്സിലുള്ള ആഗ്രഹം വരുന്നതാണ്. അത് ചെയ്യാതിരിക്കാൻ പറ്റണില്ല. അത് ചെയ്യാത്തത് കൊണ്ട് ആ വിരഹ ദുഃഖത്തിൽ കരയുന്ന ആ ലെവലാണ് ലാലസാമയി. അപ്പൊ പല ലെവലിലുള്ള സമർപ്പണമാണ് ഭഗവാനോടുള്ള സമർപ്പണം. ഇനി ഭഗവാന്റെ പ്രാർത്ഥനകൾ, പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ, അത് നമ്മളിപ്പം ശ്രീമദ് ഭാഗവതത്തിലെ ഭഗവത്ഗീതയിലെയൊക്കെ സ്തോത്രങ്ങൾ പാടുക. ഭഗവത്ഗീത നിറയെ പ്രാർത്ഥനകളുണ്ട്. അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഭാഗങ്ങളുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലോ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. നമ്മള് ഭക്തി സദാചാറിൽ കണ്ടു അല്ലെ, എത്ര പ്രാർത്ഥനകളാണ് ഭക്തന്മാര് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഈ പ്രാർത്ഥനകൾ, അർജുനന്റെ പ്രാർത്ഥനകൾ, പിന്നെ ഗൗതമീയ തന്ത്രത്തില് ഉള്ള പ്രാർത്ഥനകൾ, പാരായണത്തിനായി 100 കണക്കിന് പ്രാർത്ഥനകളാണ് നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും നമ്മൾ വിശുദ്ധരാകും. നമ്മൾ ദേവന്മാരുടെ ആ ഗുണഗണങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ ആരാധിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരും. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ള ഗുണം. ഇനി പ്രസാദം സേവിക്കുന്നതിന്റെ, നിത്യം നമ്മൾ പ്രസാദം മാത്രം കഴിക്കുക, ഭഗവാന് സമർപ്പിച്ചിട്ട് ആ പ്രസാദം കഴിക്കുക, ചരണ തീർത്ഥം കുടിക്കുക. അപ്പൊ ഇത് ചെയ്താൽ 1000 യാഗം നടത്തുന്നതിന്റെ തുല്യ ഫലമാണ് ലഭിക്കുന്നതെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ചരണാമൃത ജലം, പുണ്യപ്രവർത്തികൾ എല്ലാം, പുണ്യവും നമ്മളുടെ ഇല്ലാതാവും. അയ്യോ, അത് പ്രശ്നമല്ലേ നമ്മളുടെ പുണ്യം പോയാൽ? പുണ്യം നമുക്ക് കളയണോ? പാപം മാത്രം കളഞ്ഞാൽ പോരെ? ഹരേ കൃഷ്ണ. എന്താണ് നമ്മളെ പുണ്യം പോയാലുള്ള കുഴപ്പം? പുണ്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പുണ്യവും പ്രശ്നമാണ് അല്ലേ. ഇനി നമ്മളിങ്ങനെ പുണ്യപ്രവർത്തികളൊക്കെ ചെയ്ത് കൂട്ടി അവസാനം നമ്മളുടെ പുണ്യപ്രവൃത്തിയുടെ കാരണം നേരെ ചിലപ്പോൾ ഉപരിലോകങ്ങളിൽ പോകേണ്ടി വരും. സ്വർഗലോകത്തോ അതിനുപരിയുള്ള ലോകത്തോ പോകും. അവിടെ പോയാൽ എന്താ? വീണ്ടും ഭൂമിയിലെ അടുത്ത ജന്മത്തിൽ വീണ്ടും നമ്മള്, കാരണം ഈ പറയുന്ന സ്വർഗലോകവും അതിനുള്ള ഉപരിലോകവും എല്ലാം ഭൗതിക ലോകത്ത് തന്നെയാണ്. ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തിനോർജുന അല്ലെ. വീണ്ടും വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. ബ്രഹ്മലോകം മുതല് താഴെയുള്ള ലോകത്തും എല്ലാം വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മാറുക, അതിനു വേണ്ടി ആണ്. അപ്പൊ അതിന് പുണ്യവും പ്രശ്നമാണ്. ആ പുണ്യപാപങ്ങളെ ഇല്ലാതാക്കണം. ചരണാമൃതം സേവിക്കുമ്പോൾ നമുക്ക് ആ പുണ്യത്തെയും ഇല്ലാതാക്കാൻ സാധിക്കും. ആത്മീയ മൂല്യം തരുന്നതാണ് ചരണാമൃതം. അപ്പൊ നമ്മള് ആ ചരണാമൃതം സേവിക്കുക. അടുത്തത്, ഭഗവാന് വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുക അല്ലെ. നമ്മള് ഭഗവാനെ അർപ്പിച്ച പൂക്കള് കിട്ടുകയാണെങ്കിൽ നമ്മൾ ആ പൂക്കള് എടുത്ത് ആദ്യം ചെയ്യേണ്ടത് അതിനെ മണക്കുകയാണ് ചെയ്യേണ്ടത്. ആ സുഖം, കാരണം നമ്മളുടെ ഇന്ദ്രിയങ്ങളിൽ മൂക്കിന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്താണ്?
മണം. മണക്കുക. അപ്പൊ എന്താണ് മൂക്കിന്റെ സേവ? ഭഗവാനെ എങ്ങനെ സേവിക്കാം? ഭഗവാൻ അർപ്പിച്ചത് നമ്മൾ മണക്കുക. അതാണ് സുഗന്ധദ്രവ്യങ്ങളും പൂക്കളും ഭഗവാനെ ഇപ്പം നരസിംഹാരതി ചെയ്യുമ്പോൾ നമ്മള് ഭഗവാന് ആ, എന്താ മണക്കുന്നത് അത്തറ്. അത്തറ് വെക്കും. അപ്പൊ ആ അത്തറ് നമ്മൾ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ തേച്ച് തരുമല്ലേ? എന്താണ് അങ്ങനെ അത് നമ്മൾ ഭഗവാന് ചെയ്യുന്ന സേവയാണ്. മൂക്കുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവയാണ് അത് മണക്കുക. അപ്പോ ഇത് മണക്കുമ്പോൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവിക്കുന്നു. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യത്തിന്റെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള ഈ വിഷത്തിൽ നിന്ന് അപ്പം ഈ പച്ചിലകളൊക്കെ കൊടുക്കുമ്പോൾ വിഷം പാമ്പിന്റെ കടിയേറ്റ ആൾക്കാർക്ക് ആ പച്ചമരുന്ന് മണക്കുമ്പോൾ അവർക്ക് അങ്ങനെ പല ചികിത്സകളുണ്ട്. അതുപോലെയാണ് ഈ ഭഗവാന് അർപ്പിച്ച ആ സുഗന്ധദ്രവ്യം നമ്മൾ മണക്കുമ്പോൾ നമ്മളെ എല്ലാരെയും കുത്തിയിരിക്കുന്ന വിഷം ഏതാണ്? ഭൗതിക മാലിന്യം. അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പം പിന്നീട് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു നമുക്ക് ഭക്തനാകാൻ സാധിക്കും ഭഗവാനെ അർപ്പിച്ച ആ സുഗന്ധദ്രവ്യം മണക്കുമ്പോൾ. മൂക്കിലെ മാലിന്യം ശുദ്ധീകരിക്കുന്നു എന്ന് അഗസ്ത്യ സംഹിത പറയുന്നു. ഇനി വിഗ്രഹത്തെ സ്പർശിക്കുക. വിഗ്രഹത്തെ നമുക്ക് എല്ലാവർക്കും സ്പർശിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അറിയാം ദീക്ഷ എടുക്കുന്നുണ്ട്. ദീക്ഷ എടുത്താൽ തന്നെ രണ്ടാമത്തെ ദീക്ഷയായ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവർക്ക് മാത്രമേ വിഗ്രഹ സേവ ചെയ്യാൻ അവസരമുള്ളൂ. അപ്പം വൈഷ്ണവ ആചാരത്തിൽ കടന്ന് കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പം അതായത് സെക്കൻഡ് ദീക്ഷ അവർക്കാണ് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരാണ് വിഗ്രഹ ആരാധന ചെയ്യുക. അപ്പൊ നമ്മള് ഇതിലേക്ക് വരാൻ ആർക്കും ഒരു തടസ്സമില്ല. ആർക്ക് വേണമെങ്കിലും ആ ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. എന്ത് ചെയ്താൽ മതി? ഈ നിർദ്ദിഷ്ട ശാസ്ത്രങ്ങൾ പറഞ്ഞ പോലെ, ആചാര്യൻ പറഞ്ഞ പോലെ നമ്മൾ കർക്കശമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ഈ ഭക്തിയുത സേവനം തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ആ തലത്തിലേക്ക് ഉയരാം. നമുക്കും വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശം കിട്ടും. അപ്പൊ ഇതിന് ഗാന്ധിജി എന്താണ് എല്ലാരെയും ഇപ്പം പണ്ടൊക്കെ അറിയാമല്ലേ, താഴ്ന്ന ജാതി കുലത്തിലുള്ളവർക്ക് ക്ഷേത്ര ദർശനം പോലും അനുവദിച്ചിരുന്നില്ല. അപ്പൊ ഗാന്ധിജി അവരെയൊക്കെ ഒരു പേരിൽ വിളിക്കുമായിരുന്നു. എന്താണ്? ഇവരൊക്കെ ദൈവത്തിന്റെ മക്കളാണ്, അതായത് ഹരിജനങ്ങളാണ്. അപ്പൊ ആ ഒരു സാങ്കല്പിക നാമം കൊടുത്തു. അവരെ ശുദ്ധീകരിക്കാനായിട്ടാണ് ഗാന്ധിജിയുടെ ലക്ഷ്യം. അപ്പം ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയൊരു പ്രശ്നമുണ്ടായി. ഈ ക്ഷേത്രത്തിലുള്ളവര് കയറ്റാൻ സമ്മതിക്കില്ല. പക്ഷെ ഭഗവാന്റെ മക്കളാണ് ഇവരെല്ലാരും, അവരെയും കയറ്റാൻ സമ്മതിക്കണം. പക്ഷെ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണ്? നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോ നമുക്ക് ചില കാര്യങ്ങൾ, ഇപ്പൊ വിഗ്രഹത്തെ സ്പർശിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചില ചിട്ടകളുണ്ട്. അപ്പൊ ആ ചിട്ടകൾ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഉള്ള ആ ചിട്ട മനസ്സിലാക്കി അത് പഠിച്ചിട്ട് വേണം നമ്മൾ ഇതില് ചെയ്യാൻ. അല്ലാതെ ആർക്ക് വേണമെങ്കിലും വഴിയിൽ കൂടെ പോകുന്നവർക്ക് വന്ന് ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ തൊടാനായിട്ട് അവകാശമില്ല. അത് ആ വിധി പ്രകാരം വേണം. ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്ര വിധി. അപ്പൊ ഈ വിധി അനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പൊ ആ വിധി ആർക്കും പഠിക്കാം. അതിന് ഇന്ന ആൾക്ക് ഇത് പഠിക്കാൻ പറ്റൂ, അവൻ ബ്രാഹ്മണനാണെങ്കിൽ മാത്രമേ ആ വിധിയൊക്കെ പഠിച്ച് അവനിത് ചെയ്യാൻ പറ്റൂ, അങ്ങനെയില്ല. ഏത് വ്യക്തിക്ക് വേണമെങ്കിലും, ഒരു ചണ്ടാളനാണെങ്കിലും അവന് വൈഷ്ണവനാവാൻ സാധിക്കും. അവന് ഭഗവാനെ സ്പർശിക്കാനുള്ള തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ആ വിധി പ്രകാരം നമ്മൾ ആ സേവനങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമ്മൾ ചിട്ടയോടുകൂടി ഭക്തിയുത സേവനം ചെയ്യുക എന്ന ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഭക്തിരസാമസിന്ധുവിലെ ആദ്യത്തെ ചാപ്റ്റേഴ്സിലൊക്കെ കണ്ടു അല്ലെ. ഭക്തി എന്ന് പറയുന്നത് സ്വതന്ത്രമാണ്, ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. അവന്റെ വർണ്ണാശ്രമ ധർമ്മം, അവന്റെ ജന്മം, അവന്റെ സമ്പ്രദായം, ഇതൊന്നും ആശ്രയിക്കുന്നില്ല. അവൻ ഭക്തി ചെയ്യുക, ആ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് ആ ഭക്തിയിൽ തുടരുക. ആ ചിട്ടയോടെ ശ്രുതി ശാസ്ത്രത്തെയും ഗുരുവിനെയും അനുസരിക്കുക. അതനുസരിച്ച് ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മുന്നോട്ട് പോയാൽ അവന് ഈ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇനി ഭഗവാനെ കാണുന്നതാണ്, അതായത് വിഗ്രഹ ദർശനം. അതല്ലേ നമ്മൾ ആദ്യം മംഗളാരതി കാണുന്നു. അപ്പൊ ഈ ഭഗവാനെ ദർശിക്കുമ്പോൾ, ആ വിഗ്രഹത്തില് ആരാധന ചെയ്യുമ്പോഴെല്ലാം ദർശിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജന്മത്തിലെ എന്താണ്
അത് ആരതി ദർശനം, അത് നെക്സ്റ്റ് ആണ് കേട്ടോ, അതല്ല, അത് ആരതിയാണ്. ഓക്കെ. അപ്പൊ ഭഗവാനെ ദർശിക്കുന്നവനെ യമരാജനെ കാണേണ്ടതില്ല എന്ന് പറയുന്നു. അപ്പോ അത് വരാഹ പുരാണത്തിലാണ് പറയുന്നത്. വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും വൃന്ദാവനത്തിൽ ചെന്ന് യാദൃശ്ചികമായിട്ടെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആധ്യാത്മിക മണ്ഡലത്തിലേക്ക് അയാൾക്ക് പ്രവേശനം ലഭിക്കും. അതുകൊണ്ടാണ് നമ്മൾ ധാമിൽ പോകണം എന്ന് പറയുന്നത്. അപ്പൊ ധാമിൽ പോകുമ്പോൾ നമുക്ക് അത്രയും അവബോധം ഉയർന്നിട്ടില്ലെങ്കിലും നമ്മൾ ഒരു ദർശനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. യമരാജനെ ഒരിക്കലും കാണേണ്ടി വരില്ല. കുറഞ്ഞത് സ്വർഗം അവന് ഉറപ്പാണ് ഭഗവാനെ ദർശിക്കുമ്പോൾ, വിഗ്രഹം ദർശിക്കുമ്പോൾ. ഇനി അടുത്തത് പറയുന്നത് ഭഗവാന്റെ ആരതിയും ആഘോഷവും നിരീക്ഷയും. മറ്റേത് ജസ്റ്റ് വിഗ്രഹം ദർശിക്കുമ്പോൾ ഉള്ള ഗുണമാണ്, ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഭഗവാനെ ആരതി ചെയ്യുന്നത് കാണുമ്പോൾ, അപ്പൊ ആരതി നടക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ മുഖം കാണുവാണെങ്കിൽ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം ഇല്ലാതാക്കാൻ സാധിക്കും. ബ്രഹ്മഹത്യാ പാപം പോലും നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് എല്ലാരും പറയുന്നത് ആരതി കാണും. നമുക്ക് സൂമിലാണെങ്കിലും ഇപ്പൊ ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിളിലെ എല്ലാ ദിവസവും 4:30 തൊട്ട് 5 മണി വരെ മംഗളാരതി ഉണ്ട്. അത് നമ്മൾ സൂമിലാണെങ്കിലും അത് ദർശിക്കുമ്പോൾ, ആ ആരതി ചെയ്യുന്ന നമുക്ക് ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ സഹസ്രാബ്ദങ്ങൾ ചെയ്ത പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. ബ്രഹ്മഹത്യാ പാപം പോലും നിന്നും മുക്തനാകും. അപ്പൊ ഭഗവാന്റെ, രാമന്റെ, വൈഷ്ണവർ, പിന്നെ ജുലാൻ യാത്ര, ധോൽ യാത്ര, ഭഗവാന്റെ ജന്മദിനം, ഇങ്ങനെയുള്ള വിശേഷ ദിനങ്ങളിൽ ഇപ്പൊ രഥയാത്ര, ഇതെല്ലാം നമ്മള് ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കണം. ഇപ്പൊ ചണ്ടാളനാണെങ്കിൽ പോലും അവൻ ഇത് ദർശിച്ചാൽ അവൻ ഭഗവാന്റെ കൂട്ടാളിയായി കണക്കാക്കപ്പെടുന്നു. നിഗൂഢരായ യോഗികൾക്ക് പോലും ഭക്തിയോഗത്തിൽ ഉയർത്തപ്പെടാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ രഥയാത്ര ചെയ്യുമ്പോൾ വഴി കൂടെ പോകുന്ന ആൾക്കാർ ഇത് എന്താണ് ഈ നടക്കുന്നത്, ഇവരെന്താണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ എത്തി നോക്കും. അവർ പോലും അറിയുന്നില്ല, എത്തി നോക്കുന്നതിലൂടെ പോലും ഭഗവാന്റെ ആ ദർശനം അവർക്ക് ലഭിക്കുകയാണ്. എത്രയോ പാപങ്ങളാണ് അവർക്ക് ഇല്ലാതാകുന്നത്. അവര് ചിലപ്പം റോഡൊക്കെ ബ്ലോക്ക് ആക്കി ഇത് ഭയങ്കര മെനക്കെടുത്താണെന്നൊക്കെ പറഞ്ഞായിരിക്കും പോവുക. എന്നാൽ പോലും അവര് ആ ഭഗവാന്റെ ദർശനം ലഭിക്കല്ലേ, ജഗന്നാഥന്റെ ആ ദർശനം ലഭിക്കുമ്പോൾ അതൊക്കെ അവരുടെ ആ പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ 9ാമത്തെ അധ്യായം. ഇനി അടുത്തത് 10ാമത്തെ അധ്യായം. 10ാമത്തെ അധ്യായം കുറച്ചേ ഉള്ളൂ. അപ്പൊ 10ാമത്തെ അധ്യായത്തില് ബാക്കി ഭാഗങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മൾ 40 വരെ കണ്ടു അല്ലെ. ഇനി 43 മുതൽ 46 വരെ 3 എണ്ണേ ഉള്ളൂ. 43, 44, 45, 46, 4. അപ്പൊ 43 എന്ന് പറയുന്നത് ശ്രവിക്കുക. എന്തൊക്കെയാ നമ്മൾ ശ്രവിക്കുക? നാമശ്രവണം, ഭഗവാന്റെ ചരിതത്തെ ശ്രമിക്കുക, പിന്നെ ഭഗവാന്റെ ഗുണഗണങ്ങളെ ശ്രവിക്കുക. അപ്പൊ ശ്രവണത്തിൽ വരുന്നത് നാമശ്രവണം, ഗുണശ്രവണം, ചരിതശ്രവണം. നാമശ്രവണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജപിക്കും, ഉച്ചത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതാണ് നാമശ്രവണം. അപ്പൊ ഭഗവാന്റെ നാമം ശ്രവിക്കുക. അപ്പോ ഭഗവാന്റെ നാമം ശ്രവിക്കുമ്പോൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആ വിഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കും അല്ലെ, പാപങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അപ്പൊ നാമം ജപിക്കുമ്പോൾ നമ്മൾ ജപിക്കുകയും കേൾക്കുകയും വേണം. ഇനി ഭഗവാന്റെ ചരിതം ശ്രവിക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ വിശപ്പ്, ദാഹം, വിലാപം എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് പറയുന്നു. പിന്നീട് ഗുണങ്ങളെ ശ്രവിക്കുമ്പോൾ ഹൃദയത്തിലെ അശുദ്ധിയെ ഇല്ലാതാക്കുമെന്ന് പറയും. അപ്പൊ ഇതാണ് ശ്രവണം. ശ്രവണം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രവിക്കണം. അപ്പൊ ഈ ശ്രവിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ഹൃദയത്തിലെ ഭൗതിക താല്പര്യങ്ങളൊക്കെ ഇല്ലാതാക്കി നമ്മളെ ശുദ്ധീകരിക്കാൻ സാധിക്കും. എന്തൊക്കെ ശ്രവിക്കണം? നാമം, ഭഗവാന്റെ ചരിതം, ഗുണങ്ങൾ. അപ്പൊ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭഗവാന്റെ ചരിതം, ഭാഗവതം സപ്താഹം ഉണ്ടായിരിക്കും ക്ഷേത്രങ്ങളിൽ. അപ്പൊ ഈ ഭാഗവത സപ്താഹത്തില് ഈ മിക്ക ക്ഷേത്രങ്ങളിലും ഭാഗവത സപ്താഹം നടത്തുന്ന ആൾക്കാർ ആരായിരിക്കും? പ്രൊഫഷണൽ ആയിട്ട് ഈ പാരായണം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പ്രൊഫഷണൽ ആയിട്ട് പാരായണം ചെയ്യുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒന്ന് അവർക്ക് പൈസ കിട്ടുക, 2 ആ ക്ഷേത്രത്തിൽ ഒരുപാട് വരുമാനം കൊടുക്കുക. അല്ലാതെ എല്ലാവർക്കും ഭക്തി കൊടുക്കാനോ ഒന്നും അവര് ഒരു ഉദ്ദേശമില്ല.
അതുകൊണ്ട് ശ്രീല പ്രഭുപാദർ ഭാഗവതം കേൾക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 5 പോയിന്റ്സ് ആണ് പറയുന്നത്. ഒരിക്കലും ഒരു പ്രൊഫഷണൽ ആയിട്ട് ഭാഗവത പാരായണം ചെയ്യുന്നവരിൽ നിന്ന് കേൾക്കരുത്. കാരണം അവർക്ക് പണത്തിന് വേണ്ടിയാണ്, അതായത് പണത്തിന് വേണ്ടി പാരായണം ഭഗവാന്റെ കുറിച്ചുള്ള ചരിതങ്ങൾ വർണ്ണിക്കുന്നവരിൽ നിന്ന് കേൾക്കരുത്. 4 യമനിയമങ്ങൾ പാലിക്കാത്തവരിൽ നിന്ന് കേൾക്കരുത്. അപ്പൊ ഈ പറയുന്ന പ്രൊഫഷണൽ ആയിട്ട് പാരായണം ചെയ്യുന്ന ആൾക്കാർ മിക്കവരും മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരായിരിക്കും. ആ ക്ഷേത്രത്തില് ആ ദിവസങ്ങളിൽ അവർ വെജിറ്റേറിയൻ ആയിരിക്കും. പിന്നെ ഇത് കഴിയുമ്പോൾ അവർ വീണ്ടും പഴയതുപോലെ പോകും. ചായ കാപ്പി എല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെ 4 യമനിയമങ്ങൾ പാലിക്കാത്ത വ്യക്തികളിൽ നിന്ന് നമ്മൾ ഇത് കേൾക്കാൻ പാടില്ല. പിന്നെ ചിലരെന്താണ് സ്വന്തമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യും. ഭഗവാൻ ഉദ്ദേശിച്ചത് അതുപോലെ ആയിരിക്കില്ല പറയുന്നത്. അവരുടെ ഊഹാപോഹത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെയുള്ളവരിൽ നിന്ന് ഒരിക്കലും കേൾക്കരുത്. അപ്പൊ നമ്മളുടെ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ഭക്തരിൽ നിന്ന് മാത്രമേ നമ്മൾ ഭഗവാന്റെ ചരിതങ്ങൾ, ഗുണങ്ങൾ കേൾക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് പാലില് പാമ്പിന്റെ വിഷം ഉള്ളതുപോലെയാണ് അങ്ങനെയുള്ളവരെ നിന്ന് കേൾക്കുമ്പോഴുള്ള ഗുണം. അപ്പൊ അത് വിഷം ചേർന്ന പാല് സേവിക്കുന്ന പോലാണ്. മായയിൽ നിന്ന് നമുക്ക് ഒരിക്കലും മോചനം ലഭിക്കുകയില്ല. അപ്പൊ ഒരുപാട് പേര് നമുക്ക് എത്രയോ പേര് സപ്താഹങ്ങൾ കേട്ടിട്ടുണ്ടാവും. പല അമ്മമാരും പറഞ്ഞിട്ടുണ്ട് കുറെ സപ്താഹം കേട്ടു, പക്ഷെ നമുക്കൊരു പരിവർത്തനം ഉണ്ടായത് ഈ കൃഷ്ണാവബോധത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിച്ചത്. മറ്റേത് എല്ലാം ഭൗതിക തലത്തിലേ നമ്മൾ നിൽക്കുന്നുള്ളൂ. കാരണം എല്ലാ ലീലകളും ഭൗതിക തലത്തിലാണ്. അപ്പൊ അവർ പറയുന്ന ഇത് കേട്ട് കഴിഞ്ഞാൽ ഫലസ്തുതികൾ പറയും. ഓരോ ഭഗവാന്റെ ഭക്തരുടെ പ്രാർത്ഥനകളൊക്കെ കേൾക്കുമ്പോൾ ഫലസ്തുതി, അതെല്ലാം ഭൗതികമായിട്ടുള്ള സ്തുതികളാണ്. അപ്പം കൂടുതൽ നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ടോ, ദുഃഖം മാറ്റാം, പണം സമ്പാദിക്കാം, ഇതിനെല്ലാം ഇത് കേട്ടാൽ മതി. അപ്പോൾ അതാണ് ഭഗവാന്റെ നാമ ശ്രവണ ഗുണലീലകൾ. ഇത് നമ്മൾ കേൾക്കണം. കേൾക്കുന്നത് അത്യാവശ്യമാണ്. പക്ഷെ ആരിൽ നിന്ന് കേൾക്കണം? ഭക്തരിൽ നിന്ന് മാത്രം കേൾക്കുക. അല്ലാതെ നമ്മളുടെ ഉള്ളില് പരിവർത്തനം ഉണ്ടാവുകയില്ല. ഇനി അപ്പൊ നാമ ലീല ഗുണാദി ശ്രവണ. അടുത്തത് പറയുന്നത് ഭഗവാന്റെ കാരുണ്യത്തിന്, ഭഗവാന്റെ കരുണ പ്രതീക്ഷിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്നപ്പോൾ തന്നെ നമ്മളെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ഒക്കെ പല വാക്കുകൾ, കാരണം അവരിൽ നിന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പാതയിൽ പോകുന്നത് കൊണ്ട് അവർക്ക് ഒരു കൗതുകമായിരിക്കും. നമ്മൾ എന്താ ഇങ്ങനെ പോകുന്നത്, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ തോന്നും. അപ്പം പിന്നെ ഒരുപാട് വിഷമതകളൊക്കെ വരുമ്പോഴും ബ്രഹ്മാവിന്റെ ഒരു പ്രാർത്ഥന ഇവിടെ പറയുന്നുണ്ട്. ഭഗവാന്റെ കരുണ പ്രതീക്ഷിക്കുക, കഷ്ടപ്പാടുകൾ സാധനാഭക്തിയുടെ അവസരമാക്കി മാറ്റാം. നമുക്ക് വേദനകൾ വന്നാലും ഈ കഷ്ടപ്പാടുകൾ വരുമ്പോ ഞാൻ ഇത്രയും നാള് നാമം ജപിച്ചു, എന്തെല്ലാം സേവ ഭഗവാന് ചെയ്തു കൊടുത്തു, എന്നിട്ടും എനിക്ക് ഇതൊക്കെ വരുവാണല്ലോ എന്ന് പറഞ്ഞു പോവല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം നമ്മളുടെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതാണ് ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയില് 10.14.8 ഒരു പ്രാർത്ഥനയുണ്ട്. തത്തേനുകമ്പാസു സമീക്ഷമാനോ ജാനയേവാത്മകൃതം വിപാകം ഹൃദ്വാഗ്വപൂർഭിർവിതതം നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാഗ്. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്, എനിക്ക് ഈ വരുന്ന കഷ്ടപ്പാടുകളെല്ലാം ഞാൻ ചെയ്ത കർമ്മഫലം കൊണ്ട് വരികയാണ്. ആ കർമ്മഫലം കൊണ്ട് എനിക്ക് കഷ്ടപ്പാടുകൾ വരുന്നു. എന്നാലും എനിക്ക് എന്റെ അവകാശമാണ്. എങ്ങനെയാണോ ഒരു മകന് പിതാവിന്റെ സ്വത്ത് കിട്ടാൻ അവകാശം ആ മകനുണ്ട്, അവൻ ജീവിച്ചിരുന്നാൽ മാത്രം മതി, അവന് ആ പിതാവിന്റെ സ്വത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് അവന് കിട്ടും, അത് അവന്റെ അവകാശമാണ്. അതേപോലെ ഭഗവാന്റെ ഭക്തി, ഭഗവാനിലെ ആ മുക്തി ലഭിക്കുക, ഈ ഭൗതികതയിൽ നിന്നുള്ള മുക്തി ലഭിക്കുക എന്നുള്ളത് ഈ ഭക്തന്റെ അവകാശമാണ്. നമ്മൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക, നമ്മൾ അതിനെ സഹിക്കുക, അല്ലെ? മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമ പായിനോ നിത്യ സാംസിതിക്ഷ സ്വഭാരത. ഭഗവാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇതൊന്നും നിത്യമല്ല, ഈ കഷ്ടപ്പാടുകൾ എപ്പോഴും കഷ്ടപ്പാടുകൾ വരില്ല, അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെ ഇതെന്റെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനെ സ്വീകരിക്കുക. ഇതൊക്കെ മാറും എന്നറിയാം. ഭഗവാൻ നമുക്ക് എന്തോ വലുത് വരാനുള്ളത് ഭഗവാൻ അത് ചെറുതാക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ കരുണയായിട്ട് സ്വീകരിക്കുക. അങ്ങനെ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം എനിക്ക് കിട്ടും എന്നുള്ള
ആ വിശ്വാസം. കാരണം അതെന്റെ അവകാശമാണ് എന്നുള്ള വിശ്വാസം. ഇപ്പൊ ഇതിന് പല ഉദാഹരണം പറയാം. നമുക്ക് ശബരിയുടെ കാര്യം അറിയാലോ. ശബരി എന്താണ്? ശബരിയുടെ ഗുരുവും മറ്റു ശിഷ്യന്മാരും എല്ലാം പോയി. അപ്പൊ ശബരിയോട് പറഞ്ഞു, നിന്നെ കാണാനായിട്ട് ഭഗവാൻ വരും, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിന്നോളൂ. അങ്ങനെ ശബരി എത്ര വർഷങ്ങള് ഭഗവാനെ വെയിറ്റ് ചെയ്ത് ഇന്ന് വരും, നാളെ വരും. ഈ രാവിലെ വന്നില്ലെങ്കിൽ വിചാരിക്കാം ഇന്ന് ഉച്ചയ്ക്ക് ഭഗവാൻ വരും, അപ്പൊ ഭഗവാന് വേണ്ടി എല്ലാം കരുതി വെക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് വന്നില്ല, ഇന്ന് വൈകിട്ട് വരും. ഇപ്പൊ പറയാം വൈകിട്ട് വരാൻ പറ്റില്ല, അപ്പൊ നാളെ രാവിലെ വരും. അത്രയും ക്ഷമയോടുകൂടി ശബരി ഭഗവാനെ കാത്തിരിക്കണം. അപ്പൊ നമുക്ക് ക്ഷമ, ഭഗവാന്റെ കരുണ പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും അവശ്യ രക്ഷിതേ കൃഷ്ണ, തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കുമെന്നുള്ള, ഭഗവാന്റെ കാരുണ്യം എനിക്ക് ലഭിക്കുമെന്നുള്ള ആ വിശ്വാസം വേണം. അതാണ് ശരിയായിട്ടുള്ള മനോഭാവം. പാപപരമായ പ്രതികരണങ്ങൾക്ക് വിധേയമാകുമ്പോൾ ആവർത്തിച്ച് മനസ്സിൽ പ്രാർത്ഥന നടത്തുക. അപ്പൊ നമുക്ക് കഷ്ടതകൾ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതെന്റെ ചെയ്ത പാപത്തിന്റെ ആ ഫലമാണ്. അപ്പൊ ആ ഒരു കർമ്മഫലം എനിക്ക് തീർന്നു. അപ്പൊ ആ രീതിയിൽ നമ്മളെ മനസ്സിനെ, അല്ലാതെ ആ വിഷമത്തിൽ നമ്മള് അങ്ങ് തകർന്ന് അയ്യോ എന്റെ ജീവിതം പോയി, എനിക്ക് മാത്രം എന്താണ് ഇത്രയും വിഷമങ്ങൾ വരുന്നത്, അങ്ങനെ ചിന്തിക്കുകയല്ല. കാരണം നമ്മള് ഇപ്പോ നാമം ജപിക്കുകയാണ്, നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. അപ്പോ നമ്മളിപ്പം വീട്ടിൽ നിറച്ച് പൊടി ഇങ്ങനെ ഇരിക്കുന്ന വീടാണ്. അവിടെ നമ്മൾ ആദ്യം വൃത്തിയാക്കുമ്പോൾ ഈ പൊടിയെല്ലാം പുറത്തു വരും അല്ലെ? പൊടിയെല്ലാം ഇങ്ങനെ ഒരുപാട് പൊടിയാവും. പിന്നെ നമുക്ക് തുമ്മലാവും, അലർജിയൊക്കെ വരും. അപ്പൊ വിചാരിക്കും ഒന്നും ചെയ്യണ്ടായിരുന്നു, ഈ മുറി പഴയതുപോലെ ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കും. കാരണം ആ പൊടിയെല്ലാം ഇളകി പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഫുള്ള് വൃത്തിയാവും. അപ്പൊ ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളെല്ലാം ഇങ്ങനെ ഇളകുമ്പോൾ അത് നമ്മളുടെ കഷ്ടപ്പാടുകളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരും. പക്ഷെ ഭഗവാനെ ആ നാമജപം കൊണ്ട് തന്നെ നമുക്ക് എന്തോ വലുത് വരുന്നത് ഭഗവാൻ അത് കുറച്ച് തരികയാണ്. അങ്ങനെ നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളുടെ ഈ സാധന കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ആ മുറി വീണ്ടും വീണ്ടും വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഫുള്ള് ക്ലീൻ ആവുന്ന പോലെ നമ്മളെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. എല്ലാതരം ഐശ്വര്യങ്ങൾക്കും ഇനി ഭഗവാനെ സ്മരിക്കുക. ഇപ്പൊ പറഞ്ഞത് ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക, അതാണ് 44. 45 ഭഗവാനെ സ്മരിക്കുക. ഭഗവാനെ സ്മരിക്കുമ്പോൾ എല്ലാത്തരം ഐശ്വര്യങ്ങൾക്കും അർഹത ഉണ്ട്. പാപപരമായ പ്രതികരണങ്ങളിൽ നിന്ന് മോചനം വരുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അടുത്തതാണ് ധ്യാനം. ധ്യാനം എന്ന് പറയുന്ന സ്മരണ ചെയ്യുന്ന, ഭഗവാനെ ഓർക്കുന്നതിനേക്കാളും ആഴമേറിയതാണ് ധ്യാനം. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞാൽ 4 തരത്തിലുള്ള ധ്യാനമുണ്ട്. ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നത്, 2 ഭഗവാന്റെ ഗുണത്തെ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ ക്രിയകളെ കുറിച്ച്, അതായത് ഭഗവാന്റെ ആക്ടിവിറ്റീസ് ധ്യാനിക്കുന്നത്. അടുത്തത് സേവാധ്യാനം, ഭഗവാനെ സേവിക്കുന്നത്, ധ്യാനിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ രൂപ ധ്യാനം. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കുന്നു. അടുത്തത് ഭഗവാന്റെ ഗുണത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതാണ്. ഭഗവാന്റെ ഗുണം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, അഹോബക്കി മൈത്രേയ മുനി ധ്യാനിക്കുകയാണ് ഭഗവാനെ. ഭഗവാന്റെ ആ സ്വഭാവ ഗുണങ്ങൾ, ഭൂതനെ കൊല്ലാൻ വന്നിട്ട് പോലും ഭഗവാൻ അമ്മയുടെ ഭാഗം കൊടുത്തു. അപ്പൊ ആ ഭഗവാന്റെ ഗുണത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് വിഷ്ണു ധർമ്മത്തിൽ പറയുന്നുണ്ട്. ഇനി ഭഗവാന്റെ ക്രിയകളെ, അതായത് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ധ്യാനിക്കുന്നത്. അതായത് ഇപ്പം ദാമോദര ലീലയില് ഭഗവാനെ ഉരലിൽ അമ്മ കെട്ടുകയും പിന്നീട് ഭഗവാൻ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ആ ഉരലും കൊണ്ടുപോയി യമലാർജുന മരങ്ങളെ വീഴ്ത്തുന്നതും, അങ്ങനെ നളകുബേര മണിഗ്രീവന്മാര് പ്രത്യക്ഷരാകുന്നതും, പിന്നീട് അമ്മ വന്ന് മകനെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ദാമോദര ലീലയൊക്കെ ധ്യാനിക്കുന്നതാണ് ഇത് പത്മപുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഈ ധ്യാനത്തിലൂടെ നമ്മളുടെ ആ പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. അടുത്തത് സേവാധ്യാനം. സേവാധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഫിസിക്കലി നമ്മളുടെ ശരീരവും ഇന്ദ്രിയങ്ങളും കൊണ്ട് സേവ ചെയ്യുന്നു. എന്നാൽ മനസ്സുകൊണ്ടും നമുക്ക് ധ്യാനത്തിലൂടെയും നമുക്ക് ഭഗവാനെ സേവ ചെയ്യാൻ സാധിക്കും. ഇതിനുള്ള ഉദാഹരണം ബ്രഹ്മവൈവത്ര പുരാണത്തിൽ ഒരു ബ്രാഹ്മണന്റെ കഥ പറയുന്നുണ്ട്.
മാനസികമായിട്ട് ആ ബ്രാഹ്മണൻ ഭഗവാന് ഒരു പായസം പാകം ചെയ്യുന്നതാണ്. അപ്പൊ ആ മാനസികം, കാരണം ആ ബ്രാഹ്മണൻ വളരെ ദരിദ്രനാണ്, ഭഗവാനെ സേവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ തന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഭാഗവത ക്ലാസ്സില് ഒരു ആചാര്യൻ പറഞ്ഞത് കേട്ടു, നമുക്ക് ധ്യാനിക്കുന്നത് മനസ്സുകൊണ്ടും ഭഗവാന് സേവ ചെയ്യാൻ സാധിക്കും, ധ്യാനത്തിലൂടെയും സേവ ചെയ്യാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ധ്യാനിക്കുകയാണ് ഭഗവാന് ഇങ്ങനെ ഭഗവാനെ സേവ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ സേവ ചെയ്യാനായിട്ട് ജലം കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ദൂരെ പോയി ഗംഗാജലം ഇങ്ങനെ കുടത്തിലെടുത്തോണ്ട് വരുന്നതും, ഇതെല്ലാം ആ കുടത്തിലെടുത്തോണ്ട് വരുന്നത്, നടന്നു വരുന്നത് വരെ അദ്ദേഹം ധ്യാനിക്കുകയാണ്. കുടം എടുക്കുന്നതും അതിന്റെ ആ ഭാരം ചുമന്നുകൊണ്ട് താൻ വരുന്നതും, ഭഗവാന് പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും, പിന്നെ ഭഗവാന് ഭോഗ കൊടുക്കാനായിട്ട് പായസം ഉണ്ടാക്കാനായിട്ട് എല്ലാ സാമഗ്രികളും ഒറ്റ സെക്കൻഡ് കൊണ്ട് ആ പായസം ഉണ്ടാക്കി. അങ്ങനല്ല, പായസം എങ്ങനെയാണോ നമ്മൾ ശരിക്കും സേവ ചെയ്യുന്നത്, അടുപ്പ് കൂട്ടി പാത്രം വെച്ചു, അതിനകത്ത് വേണ്ട നെയ്യ് ഒഴിക്കുന്നതും ഇതെല്ലാം എല്ലാം ഫിസിക്കലി നമ്മൾ ചെയ്യുന്ന പോലെ അദ്ദേഹം ധ്യാനിക്കുകയാണ്. ഓരോ സെക്കൻഡും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അദ്ദേഹം ധ്യാനിക്കുകയാണ്. ധ്യാനിച്ചു കഴിഞ്ഞ് ഭഗവാൻ ഓഫർ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം ചിന്തിച്ചു, ഇതിന് ചൂട് കൂടുതലാണോ, ഒന്ന് തൊട്ട് നോക്കാം, ഭഗവാന് ചൂട് മാറിയിട്ടല്ലേ കൊടുക്കേണ്ടത്. അങ്ങനെ അദ്ദേഹം കൈയിട്ട് തൊട്ട് നോക്കിയപ്പോ എന്താ സംഭവിച്ചത്? കൈ പൊള്ളി. കൈ പൊള്ളി. ധ്യാനിക്കുകയാണ്. അതെ അതെ, കൈ പൊള്ളുകയാണ് ചെയ്യുന്നത്. അതായത് അദ്ദേഹം അവിടെ ശരിക്കും പായസം ഉണ്ടാക്കിയില്ല, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പായസം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ കൈ പൊള്ളി. അപ്പൊ അത് ഭഗവാൻ സ്വീകരിച്ചു. അപ്പൊ ഭഗവാൻ ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. അവിടെ വൈകുണ്ഠത്തിലിരുന്ന് ഭഗവാൻ ചിരിക്കുകയും, കാരണം അത്രയും ആത്മാർത്ഥയോടുകൂടി അദ്ദേഹം ധ്യാനിച്ച് ഭഗവാന് സേവ ചെയ്യാറുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് വൈകുണ്ഠത്തിൽ പോകാനും സാധിച്ചു. അപ്പൊ ഇതാണ് സ്മരണം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9, 10 അധ്യായങ്ങൾ ഇന്ന് കഴിഞ്ഞു. ശുദ്ധമായ വികസന സേവനത്തിലുള്ള വഴികൾ 64 അംഗങ്ങളിൽ 20 മുതൽ 42 വരെയാണ് 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. പിന്നെ ശുദ്ധമായ വികസന സേവനത്തിലുള്ള വഴികൾ 10ാമത്തെ അധ്യായത്തിലും കണ്ടു. അപ്പൊ അതില് നമ്മൾ 43 മുതൽ 46 വരെയുള്ള ഇനങ്ങൾ കണ്ടു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പ്രഭു ചോദിച്ചിട്ടുള്ള നമ്മുടെ തിലകധാരണം കൂടെ പറഞ്ഞിട്ട് ക്ലാസ് ഇവിടെ ചുരുക്കാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. മാതാജി, ഭഗവാന്റെ ചാർത്തിയ മാല ഇടുമ്പോൾ അതിൽ തുളസി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല മാതാജി? നമുക്ക് ചാർത്താന്ന് പറഞ്ഞ തുളസി ഉണ്ടെങ്കിൽ? തുളസി ഉണ്ടെങ്കിൽ അങ്ങനെ ചാർത്തി കാണാറില്ല മാതാജി. മിക്കവാറും പുഷ്പങ്ങളാണ്, പുഷ്പമാലകളാണ് ചാർത്താറ്. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നമ്മളിപ്പോ വീടിന്റെ അടുത്ത് കൃഷ്ണന്റെ അമ്പലം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മള് ഈ പ്രദക്ഷിണം, നമസ്കാരം അതൊക്കെ ചെയ്യുമ്പോഴും അതേ ഇത് തന്നെയല്ലേ നമുക്ക് കിട്ടുന്നത്? അത് ഈ രീതിയിലല്ലെങ്കിലും. അതെ അതെ മാതാജി, അത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവാം, അതിന് കുഴപ്പമില്ല. പിന്നെ അവരുടെ ഏത് രീതിയിലാണോ ഭഗവാനെ സേവ ചെയ്യുന്നത്, അപ്പൊ ആ ഭഗവാന്റെ ആ വിഗ്രഹത്തിന്റെ ആ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ആ സേവനം ചെയ്യുന്നതും എല്ലാം വരും. ഏത് വിധി പ്രകാരം ചെയ്യുന്നു, അതൊക്കെ ആ ഡീറ്റെയിൽസ് ഒക്കെ അതിനെ അഫക്ട് ചെയ്യും. അതായത് അവര് ജസ്റ്റ് ബിസിനസ് ഓറിയന്റഡ് ആയിട്ടാണ്. അല്ലാണ്ട് നമ്മൾ അങ്ങനെ ഭഗവാനെ കണ്ടതുകൊണ്ട് അത് നമ്മളുടെ ആ മനോഭാവം ഇമ്പോർട്ടന്റ് ആണ്. ഹരേ കൃഷ്ണ. അത് കുഴപ്പമില്ല, അങ്ങനെ ക്ഷേത്രത്തിൽ പോവാൻ, നമ്മൾ നമസ്കരിക്കാം, അതിലൊന്നും പ്രശ്നമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മള് തിലകധാരണം. അല്ല, അപ്പൊ ഇതേ എഫക്ട് കിട്ടില്ലേന്നാ ഞാൻ ചോദിച്ചത്. ഹരേ കൃഷ്ണ. അത് നമ്മളുടെ മനോഭാവമാണ് മാതാജി. നമ്മൾ ആ ഭഗവാനെ ആ വിഗ്രഹത്തിൽ ഭഗവാനായിട്ട് തന്നെ കാണുക, നമ്മള് ഭഗവാനെ നമസ്കരിക്കുക, അത് കിട്ടും. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ധ്യാനത്തിലൂടെ ഭഗവാനെ സേവ ചെയ്ത്, അതേപോലെ ആ നമ്മളുടെ അവബോധം എത്ര ശുദ്ധമാണോ അതനുസരിച്ച്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇത് കാണുന്നുണ്ടോ ഗോപീചന്ദനം എങ്ങനെയാണ് തിലകം? കാണുന്നുണ്ട് മാതാജി. അപ്പൊ ഇതില് നമ്മൾ ആദ്യം ഫസ്റ്റ് ആണ് നമ്മള് നെറ്റിയിൽ ധരിക്കേണ്ടത് ഓം കേശവായ നമ
ഇത് ചൊല്ലിയിട്ടാണ് നമ്മളിവിടെ തിലകം ധരിക്കുക. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നമ്മൾ ഗോപീചന്ദനം കയ്യിൽ കരുതിയിട്ട് ഇങ്ങനെ ഇത് ധരിക്കുക. ഇനി രണ്ടാമത്തത് നമ്മൾ ഈ വയറിന്റെ ഭാഗത്താണ് ഓം നാരായണായ നമ ഇത് ചൊല്ലിയിട്ടാണ് ഇവിടെ തിലകം ധരിക്കുക. മൂന്നാമത്തേത് നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് ഓം മാധവായ നമ. നാലാമത് നമ്മുടെ കഴുത്തില് കണ്ടത്തില് ഓം ഗോവിന്ദായ നമ. ഇപ്പൊ ഈ മന്ത്രങ്ങള് നമ്മളിപ്പോ എവിടെയെങ്കിലും എഴുതി വെച്ച് കഴിഞ്ഞ് ആദ്യമൊക്കെ നമുക്ക് ഇത് കാണാതെ അറിയില്ല. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഓരോ മന്ത്രം നോക്കിയിട്ട് നമ്മൾ നെറ്റിയിലിടുക, അപ്പൊ ഓം കേശവായ നമ പറയുക. പിന്നെ നമ്മളെ വയറ്റിലിടുക, ഓം നാരായണായ നമ പറയുക. പിന്നെ ഒരു ആഴ്ച കഴിയുമ്പോൾ നമ്മൾ പയ്യെ അങ്ങ് തന്നെ എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അതൊന്ന് എഴുതി വെച്ചിട്ട് നമ്മൾ നോക്കി ഇത് തിലകാർപ്പിക്കാം. പിന്നെ അഞ്ചാമത് നമ്മുടെ വലത്തെ സൈഡിൽ വയറ്റിന്റെ വലത്തെ സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. അഞ്ചാമത്തത് ഓം വിഷ്ണവേ നമ. അടുത്ത ആറാമത് നമ്മുടെ ഈ വലത്തെ കൈയുടെ താഴെ മുട്ടിന് മുകളിലായിട്ട് ഉള്ള ഭാഗത്ത്, ആ ഷോൾഡറിന് താഴെയുള്ള ഭാഗത്ത്, അതാണ് ആറാമത്തത് ഓം മധുസൂദനായ നമ. ഇനി നമ്മുടെ ആ ഷോൾഡർ ഭാഗത്ത് ആണ് ഓം ത്രിവിക്രമായ നമ, ഏഴാമത്തത്. ഇനി എട്ടാമത് ഓം വാമനായ നമ, നമ്മുടെ വയറ്റിന്റെ ഇടത്തെ സൈഡിൽ. ഇനി അതുപോലെ ഇടത്തെ കൈയുടെ ഈ ഭാഗത്ത് ഒമ്പതാമത്തെ ഓം ശ്രീധരായ നമ. ഇനി ഈ ഭാഗത്ത് ഓം ഋഷികേശായ നമ. അപ്പൊ 10 ആയി. ഇനി അടുത്തത് നമ്മുടെ ഈ മുതുകില് ബാക്കില് സൈഡില് ഓം പത്മനാഭായ നമ. പിന്നെ നമ്മുടെ നടുവിന്റെ ഭാഗത്ത് വരും, അവിടെ ഓം ദാമോദരായ നമ. പിന്നെ ശിഖ വെക്കുന്ന ആ ഭാഗത്ത് ഓം വാസുദേവായ നമ. അപ്പൊ ഇങ്ങനെ 13 മന്ത്രങ്ങൾ ചൊല്ലിയാണ് നമ്മൾ തിലകം ധരിക്കുക. ഇത് ഈ ഒരു പിക്ചറൂടെ നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും അത് നോക്കി തിലകം ധരിക്കാം. ഇനി ഓഫീസിലും പുറത്തും പോകുമ്പം തിലകം ധരിക്കുന്നത് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ വെള്ളം വെച്ച് നമുക്കിങ്ങനെ തിലകം ധരിക്കാം. ഹരേ കൃഷ്ണ.